ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവ. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപാദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകല രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകല ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തേ. ഭക്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനീശ്വരി പാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരവധാമദായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രീയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവരും വീഡിയോ ഓൺ ചെയ്തോ. ഹരേ കൃഷ്ണ മാതാജി. അറ്റൻഡൻസ് ലിങ്ക് കിട്ടില്ല മാതാജി. അറ്റൻഡൻസ് ലിങ്ക് കിട്ടില്ല. അറ്റൻഡൻസ് ലിങ്ക് മാതാജി. മാതാജി രശ്മി മാതാജി ഹരേ കൃഷ്ണ. മാതാജിയുടെ നെറ്റിന് ഇച്ചിരി പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പൊ മാതാജി ഇട്ടോളും. നെറ്റ് വന്നും പോയിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഇട്ടോളും ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ശ്ലോകം ഏതാ? ശ്രീ ഭഗവാനുവാച ഇദം ദൂതേ ഗുഹ്യതമം പ്രദക്ഷ്യാമി അനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷസേ അശുഭാത്. അതാണ് നമ്മള് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ ഇന്നലെ ഇതാണ് രണ്ട് കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞത്? ഭഗവാനെ പ്രാപിക്കാനുള്ള രണ്ട് കാര്യങ്ങൾ ഏതാണ്? രണ്ട് കാര്യങ്ങൾ ഏത് ഒഴിവാക്കണമെന്നാ പറഞ്ഞത്? ഏതുണ്ടാകണം? അനസൂയവേ അല്ലെ? അനസൂയ. അസൂയ പാടില്ല. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. എന്തെങ്കിലും ആൻസർ പറയാൻ മാത്രം മ്യൂട്ട് ചെയ്താൽ മതി. അപ്പൊ എന്താണ് അനസൂയം എന്ന് പറഞ്ഞ അല്ലെ? അസൂയില്ലായ്മ. രണ്ടാമത് എന്താ പറഞ്ഞത്? വിശ്വാസം അല്ലെ? രണ്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കൂ, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കുന്ന കാര്യമാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് നമ്മൾ പഠിച്ചത്. അപ്പൊ ഇവിടെ ഇന്നലത്തെ ബാക്കി ഇവിടെ പറയുകയാണ്. ഇന്നലെ ഞാൻ
ഇത് എന്താണെന്ന് വെച്ചാൽ മിനിമൈസ് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് മുഴുവനും കാണാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഈ ലിസ്റ്റാണ് വരുന്നത്, അറ്റൻഡൻസ് ലിസ്റ്റ് ഇവിടെ കാണുമ്പോഴേ എനിക്ക് റൈറ്റ് സൈഡിൽ എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മിനിമൈസ് ചെയ്തത്. ഇന്നിപ്പോ ഞാനത് ഇതിൽ സൂം ചെയ്തിട്ടേക്കാണ്. ഹരേ കൃഷ്ണ. ഇവിടെ കൃഷ്ണനെ കുറിച്ച് കേട്ടാലും 2 നേട്ടങ്ങളെ കുറിച്ചാണ് അടുത്ത സ്ലൈഡിൽ പറയുന്നത്. എന്താണ് ആത്മീയ പുരോഗതിക്ക് അത് ഇടയാക്കും അല്ലെ. നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ രാഘവ പ്രഭുജി മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാഘവ പ്രഭു മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനെ കുറിച്ച് ഇതാണ് നമ്മൾ ഇതാണ് ശ്രദ്ധ. പിന്നെ അടുത്ത് എന്താ പറഞ്ഞത്? 9 ഘട്ടങ്ങൾ. ശ്രദ്ധ, സാധുസംഘം അല്ലെ. ആത്മീയ പുരോഗതി സാധിക്കും. കാരണം എന്താണ്? അതിലാണ് നമുക്ക് കൂടുതൽ ശ്രവണം വരുന്നത് അല്ലെ. അപ്പൊ കൂടുതൽ ശ്രവണം വരുന്ന സാധുസംഘയിലൂടെ നമ്മൾ കൂടുതൽ കേട്ട് എന്താകുന്നു? ഭഗവാനെ കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകുന്നു. അതാണ് പ്രബുദ്ധനാകുന്നു എന്ന് പറയുന്നത്. ഈ പ്രക്രിയ എന്താണ്? ഇങ്ങനെ തുടർന്ന് വരുമ്പോൾ നമുക്ക് കൂടുതൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട്, ജ്ഞാനം ഉണ്ടാകാനായിട്ടും അത് ഇടയാക്കും. അതേപോലെ തന്നെ ഭഗവാന്റെ സന്ദേശങ്ങൾ ശക്തമായ സന്ദേശങ്ങളാണ്. അപ്പൊ നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞാല്, നമ്മൾ 18-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഏതാണ്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അല്ലെ. അപ്പൊ ആ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നീ എല്ലാ ജ്ഞാനങ്ങളും എന്ന് വെച്ചാൽ പല പല മാധ്യമങ്ങളിലൂടെ പല പല മാർഗങ്ങളെ കുറിച്ച് ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നു. അർജുനനോട് നമുക്കാണ് തരുന്നത് എങ്കിൽ തന്നെ അല്ലെ, ഭഗവാൻ ജ്ഞാനമാർഗത്തെ കുറിച്ചും കർമ്മമാർഗത്തെ കുറിച്ചും അഷ്ടാംഗ യോഗയെ കുറിച്ചും എല്ലാം അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് പറയുന്നത് എന്താണ്? ഇതെല്ലാം നീ ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്യുക? എന്നെ അങ്ങേറ്റത്തെ ഭക്തിയോടെ എന്നെ ആരാധിക്കുകയാണെങ്കിൽ, എന്നെ സ്മരിക്കുകയാണെങ്കിൽ, എന്നെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, എനിക്ക് കീർത്തനം ചെയ്യുകയാണെങ്കിൽ നിന്നെ ഞാൻ എന്ത് ചെയ്യും? നിന്നെ ഞാൻ ഉപേക്ഷിക്കത്തില്ല, നിനക്ക് എന്നെ പ്രാപിക്കാം എന്നാണ് ആ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചത് അല്ലെ. അപ്പൊ അതില് നമ്മൾ ലെവൽ 2-ലൊക്കെ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ അതൊക്കെ ശക്തമായ സന്ദേശങ്ങളാണ്. കാരണം എന്താണ്? ഭക്തിയുത സേവനം മാത്രം മതി നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ. മറ്റതിൻ്റെയൊക്കെ അറിവ് ഭഗവാൻ തരുന്നതാണ്. വിവിധ മാർഗങ്ങളെ കുറിച്ചുള്ള അറിവ് തരികയാണ്. പക്ഷെ ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം ഭഗവാനോടുള്ള അതാണ് അങ്ങേയറ്റത്തെ ശക്തി. അഹൈതുകം, കലർപ്പില്ലാത്ത ഭക്തിയാണ് നമുക്ക് വേണ്ടത്. അത് നമുക്ക് എന്ത് ചെയ്യുന്നു? ഭഗവാനെ പ്രാപിക്കാനുള്ള ശക്തി അല്ലെങ്കിൽ അതിനുള്ള മാർഗം നമുക്ക് കാണിച്ചു തരുന്നു എന്നാണ്. ഈ ശക്തികളെ എങ്ങനെ സാക്ഷാത്കരിക്കാം? അത് നമ്മൾ സത്സംഗത്തിലൂടെയാണ് അത് സാധിക്കുന്നത് അല്ലേ. നമുക്ക് കൂടുതൽ കേട്ട് മാനസിക ഊഹക്കച്ചവടക്കാരുടെയും പണ്ഡിതന്മാരുടെയും കൂട്ടായ്മ കൊണ്ടല്ല, ഭക്തരുടെ കൂട്ടായ്മ കൊണ്ടാണ് അത് സാധിക്കുന്നത്. കാരണം അത് സാക്ഷാത്കരിച്ചതാണ്. ഭക്തി എന്ന് പറയുന്നത് സാക്ഷാത്കാരമാണ് അല്ലെ. ഭഗവാനെ പ്രാപിക്കാൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ്. ഇപ്പൊ അതാണ് പ്രഹ്ലാദൻ, അതേപോലെ തന്നെ ആരാണ്? നാരദ മഹർഷി, അവരെല്ലാം സാക്ഷാത്കാരം നേടിയതാണ് അല്ലെ. അതേപോലെയാണ് സത്സംഗത്തിലൂടെ നമുക്ക് ഉത്തമ ഭക്തന്മാരെയും നമുക്ക് അവരെയും നമുക്ക് അവരുടെ സംഗമവും നമുക്കുണ്ടാകും അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഉത്തമ ഭക്തന്മാർ, പ്രഭാതക പോലുള്ളതോ അല്ലെങ്കിൽ അങ്ങനെ ഉന്നതമായിട്ടുള്ള ഭക്തിയിലെത്തിയ ആളുകൾ എല്ലാം സമഭാവനയോടെ കാണുന്ന അവരെയും നമുക്ക് പരിചയപ്പെടാനും അവരുടെ വാണികൾ കേൾക്കാനും ഒക്കെ നമുക്ക് സാധിക്കുക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മായാവാദികളും പിന്നെ ഏതാണ് ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യമുള്ളവരെ എല്ലാം നമുക്ക് വേണ്ടത്, അവരുടെ കൂട്ടായ്മയെല്ലാം വേണ്ടത്. അപ്പൊ നമ്മൾ വൈഷ്ണവ ഗീതങ്ങളിലെ ശ്ലോകങ്ങൾ ചൊല്ലണമെന്ന് പറയും. കാരണം എന്താണ്? അവരെല്ലാം ഭക്തന്മാരാൽ രചിക്കപ്പെട്ടതാണ് അല്ലെ. ഉന്നതമായ നരോത്തമ ഠാക്കൂർ അല്ലെ, അതേപോലുള്ള ഭക്തന്മാരാൽ രചിക്കപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ കീർത്തനങ്ങളെല്ലാം ഏതിൽ നിന്ന് ചൊല്ലണമെന്ന് പറയുന്നത്? വൈഷ്ണവ ഗീതങ്ങളിൽ നിന്ന് ചൊല്ലണം എന്നല്ല. മറ്റതെല്ലാം നല്ലതാണ്, പക്ഷെ അവർ ഏത് അവസ്ഥയിലാണ് അത് രചിച്ചത്? സാഹിത്യകാരന്മാർ പൊതുവെയുള്ള ഒരു അഭിപ്രായം എന്താണ്? അവര് ലിക്കറൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അവരുടെ മാനസിക അവസ്ഥ ശരിയായിരിക്കത്തില്ല.
അവർ ഭക്തരാകണമെന്നില്ല. അപ്പൊ ഭക്തന്മാരുടെ രചനകളാണ് അത് കാരണം നമ്മൾ വായിക്കേണ്ടത് എന്നാണ്. മനസ്സിലാക്കാൻ ഭഗവാനെ നമ്മൾ എന്ത് സഹായിക്കുന്നു? ഏതാണ് ഈ സാക്ഷാത്കാരം കിട്ടിയ ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടായ്മകൾ. കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേക ജീവിയുടെ മാനസികാവസ്ഥയെ, ആത്മാർത്ഥതയെ അവൻ കാണിക്കുകയും കൃഷ്ണനെ മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തിയും നമുക്ക് നൽകുന്നു. ഭഗവാൻ കാരുണ്യവാനാണ്. ഭഗവാനെ നമ്മൾ ഭക്തിയോടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ചുവട് മുന്നോട്ട് വെച്ച് ആ ഭഗവാൻ 10 ചുവട് മുന്നോട്ട് വെച്ച് നമ്മളെ സഹായിക്കാനായിട്ട് അല്ലെങ്കിൽ കൂടെ കൂട്ടാനായിട്ട് എത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഭഗവത്ഗീതയിൽ നിന്നും ഭാഗവതത്തിൽ നിന്നും എല്ലാം. കാരണം ഭക്തവത്സലനാണ്. ഇവിടെ പറയുന്നു, ഉദാഹരണം പറയുന്നു, അർജുനനോട് കൃഷ്ണൻ കൂടുതൽ രഹസ്യാത്മകമായ കാര്യങ്ങൾ ഇത് പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. ഗുഹ്യതരം ആയിട്ടുള്ള ഗുഹ്യതരം, പിന്നെ ഏതാണ് ഗുഹ്യാത്മക, 3 കാര്യങ്ങൾ പറഞ്ഞു നമ്മൾ ഇന്നലെ പഠിച്ചു. അപ്പൊ ഇവിടെ ഗുഹ്യതമം ആയിട്ടുള്ള മോസ്റ്റ് കോൺഫിഡൻഷ്യൽ കാര്യങ്ങളാണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ്? ശിഷ്യനാണ്, ഭക്തനാണ് അല്ലെ, അസൂയയില്ലാത്ത ഭക്തനാണ്. അപ്പൊ അദ്ദേഹത്തെ എന്ത് ചെയ്യണം? ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുവരണം. ഒരു ശുദ്ധ ഭക്തനായിട്ട് അദ്ദേഹത്തിന് മുക്തിക്ക് അർഹനാക്കിയിട്ട് മാറ്റണം. അതുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉപദേശിക്കുന്നതെന്നാണ് പറയുന്നത്. ഭൗതിക ദുരിതങ്ങളിൽ നിന്നുള്ള മോചനവും നമുക്ക് ലഭിക്കും. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു, നമുക്ക് താപത്രയങ്ങളുണ്ട് അല്ലെ. ആ താപത്രയങ്ങളിൽ നിന്നുള്ള മോചനം നമുക്ക് സാധിക്കും ഏറ്റവും രഹസ്യാത്മകമായ അറിവിൽ സ്ഥിതി ചെയ്യുന്നവരാൾ സ്വാഭാവികമായും അതീന്ദ്രിയ തലത്തിലാണ്. അതീന്ദ്രിയ തലത്തിൽ എത്തുന്നവർക്ക് ഏത് ബാധകമാകത്തില്ല. ഭൗതികമായിട്ടുള്ള ഹരകൃഷ്ണ ശ്യാം സുന്ദർ പ്രഭു മീറ്റിങ്ങോളം അതീന്ദ്രിയ തലത്തിൽ എത്തുന്ന ആളുകൾക്ക് ഹരേ കൃഷ്ണ ഇതെല്ലാവരെയും ഡിസ്റ്റർബ് ചെയ്യുന്നു. ഹരേ കൃഷ്ണ ഒന്ന് മ്യൂട്ട് ചെയ്യാതെ കൊണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു. ശ്യാം സുന്ദർ ഗൗരിദാസ് പ്രഭു കാര്യങ്ങൾ സംസാരിക്കുമ്പോ അങ്ങനെയുള്ളവര് ക്ലാസ്സില് കേറണ്ടെന്ന് പറയാനും പറ്റത്തില്ല. എന്ന് മ്യൂട്ട് ചെയ്ത് വെക്കെങ്കിലും വേണം അല്ലെ. പറയുന്നവർക്കും പിന്നെ കേട്ടോണ്ടിരിക്കുന്നവർക്കും ഡിസ്റ്റർബൻസ് ആണ്. അപ്പൊ നിങ്ങളുടെ ഗ്രൂപ്പില് അത് തന്നെ ഒരു മെസ്സേജ് കൊടുക്കുക, ക്ലാസ്സിൽ കയറി എല്ലാവരും മ്യൂട്ട് ചെയ്ത് വെക്കുക, ആവശ്യം വരുമ്പോ മാത്രം അൺമ്യൂട്ട് ചെയ്യുക. ഹരേ കൃഷ്ണ എന്നത് പറയേണ്ട കാര്യം വരുന്നില്ല. ഭൗതിക ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം അത് സ്വാഭാവികമായിട്ട് നമുക്ക് ശുദ്ധ ഭക്തൻ അതീന്ദ്രിയ അവസ്ഥയിലായിരിക്കും അല്ലെ. അതീന്ദ്രിയ അവസ്ഥ എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നതേ ഇല്ല എന്നുള്ളതാണ്. എല്ലാ സമയം ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ആളിന് ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അപ്പൊ ഇവിടെ പറയുന്നു, ഭക്തിരസാമൃത സിന്ധുവില് നമ്മൾ ലെവൽ 3 പഠിച്ചതാണ് അല്ലെ. ഇഹയസ്യ ഹരേർദാസേ കർമ്മണ മനസാ ഗിരാ നിഖില സ്വാമി അവസ്ഥാസു ജീവൻ മുക്തസ ഉച്യതേ. ഇവിടെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. ഭൗതിക അസ്തിത്വത്തിന്റെ സ്വാഭാവികമായ അവസ്ഥയിൽ പോലും സ്നേഹപൂർവ്വം ഭക്തി നിർഭരമായ സേവനം നൽകാമെങ്കിൽ ആത്മാർത്ഥമായി അതിലേർപ്പെട്ടാൽ ഒരാൾ വിമോചിതനായി തീരും. അപ്പൊ നമ്മൾ പറയുന്നുണ്ട്, പലരും ഭൗതികതയിൽ ജീവിക്കുകയാണെങ്കിൽ അവർ മുക്താത്മാക്കളാണ്. അപ്പൊ ഭാഗവതത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട് ശുക മഹർഷി അല്ലെ. ഭൗതിക ലോകത്താണ് ജീവിക്കുന്നത്. പക്ഷെ അദ്ദേഹം മുക്താത്മാവാണ്. കാരണം ഭൗതികതയൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല എന്നാണ് അതിന് ഉദാഹരണം അദ്ദേഹം ജനിച്ച ഉടനെ ഇറങ്ങി പുറപ്പെടുകയും വ്യാസമഹർഷി പുറകെ പുത്ര എന്ന് വിളപിച്ചുകൊണ്ട് പോവുകയും, അപ്പോ സ്ത്രീകൾ കുളിക്കടവിന്റെ അടുത്തൂടെ പോകുമ്പോൾ ശുക മഹർഷിയെ കണ്ടപ്പോ അവർക്ക് ഒരു നാണക്കേടും തോന്നിയില്ല. അതേസമയം വ്യാസഭഗവാൻ അദ്ദേഹം മഹർഷിയായിട്ടും സ്ത്രീകൾ വസ്ത്രങ്ങൾ ധരിക്കുകയുണ്ടായി എന്നാണ്. കാരണം അദ്ദേഹം മുക്താത്മാവാണ് ശുക മഹർഷി അല്ലെ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നും ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഭൗതിക അസ്തിത്വത്തിൽ സ്വാഭാവികമായ അവസ്ഥയിൽ പോലെ ഇവിടത്തെ അവസ്ഥയിൽ നമ്മൾ ഭൗതിക ലോകത്ത് ജീവിച്ചാലും ഭൗതികതയിൽ ജീവിച്ചാലും നമ്മൾ ഭൗതികത നമ്മളെ ബാധിക്കുന്നില്ല. കാരണം ഭക്തിയുത സേവനം, ഭക്തി നിർഭരമായ സേവനം നൽകുമ്പോൾ അതിൽ ആത്മാർത്ഥമായി ഏർപ്പെട്ടാൽ നമ്മൾ മോചന അവസ്ഥയിലായിരിക്കും, മുക്ത അവസ്ഥയിലായിരിക്കും എന്നാണ്. അങ്ങനെ ഏർപ്പെട്ടിരിക്കുന്ന ഏതൊരാളും വിമോചിത വ്യക്തിയാണെന്ന് ഭഗവത്ഗീത നമ്മൾ അടുത്ത അധ്യായത്തിൽ പഠിക്കുന്നു. വിമോചിത വ്യക്തി എന്ന് പറയുമ്പോൾ
മുക്തിക്ക് അർഹനായിട്ടുള്ള വ്യക്തിയാണ്. ഹരേ കൃഷ്ണ. ഏറ്റവും രഹസ്യാത്മകമായ അറിവ് നേടുന്നതിനുള്ള യോഗ്യതകളും അത് നേടുന്നതിന്റെ നേട്ടങ്ങൾ. അപ്പം ഇതിന് എന്താണ് യോഗ്യതകളുണ്ട്. രഹസ്യാത്മകമായ അറിവ് നേടാനുള്ള യോഗ്യത എല്ലാവർക്കും പറഞ്ഞു കൊടുക്കത്തില്ല, നമ്മൾ മനസ്സിലാക്കി അല്ലേ. ശുദ്ധ ഭക്തന്, അസൂയയില്ലാത്ത വിശ്വാസമുള്ള ശുദ്ധ ഭക്തന് മാത്രമേ അത് ഇതാണ് പകർന്നു കൊടുക്കത്തുള്ളൂ അല്ലെ. അത് നേടുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ, ഗുണങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ രണ്ട് കാര്യം, രഹസ്യ അറിവ് നേടുന്നതിന്റെ യോഗ്യതയും അത് നേടിയാലുള്ള ഗുണങ്ങളും. അപ്പൊ ഇവിടെ ആദ്യത്തെ വാക്ക് തന്നെ ഇതം ജ്ഞാനം എന്ന വാക്കിന്റെ പ്രധാനം നമ്മുടെ ശ്ലോകത്തില് ആദ്യം വരുന്നു. ഇതം തൂത്തേ ഗുഹ്യതമം അല്ലെ. അതിൽ ജ്ഞാനം വിജ്ഞാന സഹിതം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഏതാണ് ഈ ഇതം ജ്ഞാനം എന്ന വാക്കിന്റെ പ്രാധാന്യം എന്താണെന്ന് പറയുന്നു. 9 മടങ്ങ് ഭക്തി സേവന പ്രക്രിയയെ അത് സൂചിപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ് ജ്ഞാനം? എല്ലാ ജ്ഞാനവും അല്ലെങ്കിൽ എന്തൊക്കെ ഭക്തിയുത സേവനം ചെയ്യാമോ ആ ഭക്തിയുത സേവനങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. ഇവിടെ 9 നമ്മൾ ഏതൊക്കെ പഠിച്ചു? ഭക്തിയുത സേവനം 9 തരത്തിലുണ്ട്. അതേപോലെ ഭക്തിയുടെ 9 ഘട്ടങ്ങൾ നമുക്കറിയാം അല്ലെ. ശ്രദ്ധ, സാധുസംഗം, ഭജനക്രിയ, അങ്ങനെയുള്ള 9 ഘട്ടങ്ങളെ കുറിച്ച് അറിയാം. ശ്രവണം, കീർത്തനം, അങ്ങനെയുള്ള 9 സേവനത്തെ കുറിച്ച് നമുക്കറിയാം. അപ്പൊ അതാണ് ഇതം ജ്ഞാനം എന്ന വാക്കിന്റെ. അപ്പൊ എല്ലാം കൊണ്ട് തികഞ്ഞ ഒരു വ്യക്തിയായിട്ട് ആര് മാറുന്നു? ഒരു ഭക്തനായിട്ട് ഒരാൾ മാറുന്നു. യഥാർത്ഥ ജ്ഞാനം നേടിയാല്, യഥാർത്ഥ ജ്ഞാനം എന്താണ്? ഈ രഹസ്യാത്മക ജ്ഞാനം അല്ലെങ്കിൽ ഗുഹ്യതമമായിട്ടുള്ള ജ്ഞാനം. ഒരുവന്റെ ഹൃദയം ഭൗതിക മലിനീകരണത്തിൽ നിന്ന് ശുദ്ധമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഹൃദയം നമ്മൾ എന്താണ്? മാലിന്യങ്ങൾ നിറഞ്ഞതാണ്. പല പല ജന്മങ്ങൾ, 24 ലക്ഷം ജന്മങ്ങൾ നമുക്ക് എടുക്കാൻ സാധിക്കുന്നു അല്ലെ, ഒരു ശുദ്ധ ഭക്തനായില്ലെങ്കിൽ. അപ്പൊ ഓരോ ജന്മത്തിലും എന്ത് ചെയ്യുന്നു? നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നു, അറിഞ്ഞോ അറിയാതെ. അങ്ങനെ ഹൃദയം മാലിന്യങ്ങളാൽ നിറഞ്ഞതാണ്. അതിൽ നിന്ന് ശുദ്ധമാക്കാനായിട്ട് നമുക്ക് ഏത് സഹായിക്കാം? ഈ ഗുഹ്യതമമായിട്ടുള്ള ജ്ഞാനം സഹായിക്കാം. ഒരാൾ കൃഷ്ണശാസ്ത്രം മനസ്സിലാക്കുകയും ആത്മീയ ബോധത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. ഒരാൾ കൃഷ്ണശാസ്ത്രം മനസ്സിലാക്കുക. കാരണം എന്താണ്? കൃഷ്ണനേ ഉള്ളൂ. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനാണ് എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവ്, എല്ലാം നിയന്ത്രിക്കുന്നത് അല്ലെ. അപ്പൊ എല്ലാം അറിയുന്നത്, സർവവ്യാപി, സർവജ്ഞാനി, സർവശക്തൻ എന്നൊക്കെയുള്ള ഷഡൈശ്വര്യങ്ങളെല്ലാം അറിയുന്നതാണ് കൃഷ്ണശാസ്ത്രം. ആത്മീയ അപ്പൊ എന്താണ്? കൃഷ്ണശാസ്ത്രം മനസ്സിലാക്കിയാലുള്ള ഗുണം നമ്മളിവിടെ പറയുകയാണ്. അപ്പൊ നമുക്ക് ആത്മീയ ബോധത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. നേട്ടം അല്ലെ, ഗുഹ്യതമമായിട്ടുള്ള അറിവ് നേടിയാലുള്ളത്, അതിന്റെ നേട്ടം പറയുന്നു. ആത്മീയ ബോധത്തിലേക്ക് ഉയരുന്നു. ഹൃദയം ഭൗതിക മലിനീകരണത്തിൽ നിന്ന് മുക്തമാകുന്നു. പിന്നെ എന്താണ്? ഒരാൾ ആത്മീയ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നു. എന്താണ് ആത്മീയ പ്രവർത്തനങ്ങൾ എന്ന് ഇവിടെ പറയുന്ന? ജീവാത്മാവ് ഭൗതികമല്ലെന്ന് അറിഞ്ഞാൽ മാത്രം പോരാ. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളും ആത്മീയ പ്രവർത്തനങ്ങളും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ എന്താണ്? ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. പക്ഷെ ശരീരത്തിന്റെ പ്രവർത്തനം എന്താണ്? ആത്മാവിന്റെ പ്രവർത്തനം എന്താണ്? ആത്മാവിന്റെ പ്രവർത്തനം എന്താണ്? ഭഗവാനും ആത്മാവും തമ്മിലുള്ള ബന്ധം അറിയണം അല്ലെ. അപ്പം ഭഗവാനും ആത്മാവും തമ്മിലുള്ള ബന്ധം അറിഞ്ഞാല് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം കർത്തവ്യങ്ങൾ നിറവേറ്റുക. കർമ്മങ്ങൾ ചെയ്യണം. കർമ്മത്തിൽ നിന്ന് ഒളിച്ചോടാൻ നമുക്ക് പറ്റത്തില്ല. കാരണം അർജുനനോട് പോലും ഭഗവാൻ പറഞ്ഞത് നിന്റെ കർമ്മ നീ ചെയ്യുക എന്നാണ് അല്ലെ. ഉണരൂ, കർമ്മം ചെയ്യൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ കർമ്മത്തിന്റെ ഫലമെല്ലാം ഭഗവാൻ അർപ്പിക്കണം അല്ലെ. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ജീവാത്മാവ് ഭൗതികമല്ലെന്ന് അറിഞ്ഞാൽ പോരാ. പിന്നെ ഏതാണ്? നമ്മുടെ പ്രവർത്തനങ്ങൾ, ആത്മീയ പ്രവർത്തനങ്ങളും ഭഗവാന് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിയണം. മറ്റു കർമ്മഫലം അല്ലെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. കൃഷ്ണനെല്ലാം സമർപ്പിച്ച് കർമ്മം ചെയ്തില്ലെങ്കിൽ പാപ പുണ്യഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതേസമയം ആത്മാവ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആത്മാവിന് വേണ്ടി, ആത്മസംതൃപ്തിക്ക് വേണ്ടി, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഭഗവാന്റെ സംതൃപ്തിയാണ് നമ്മുടെ സംതൃപ്തി എന്ന് മനസ്സിലാക്കിയായിരിക്കും നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. അസൂയയില്ലാത്ത, അതായത് അനസൂയവേ ശരിയായി കേൾക്കാനുള്ള യോഗ്യതയാണ്. അപ്പൊ ഇവിടെ യോഗ്യതയെ കുറിച്ച് അടുത്ത് പറയും. ഇതുവരെ പറഞ്ഞതാണ് നേട്ടങ്ങളെ കുറിച്ച്. അടുത്ത യോഗ്യത അനസൂയ. അസൂയയാണ് തെറ്റായ വ്യാഖ്യാനങ്ങൾക്ക് മൂലകാരണം. ഇപ്പൊ എന്താണ്? ശൈല പ്രഭു
പ്രഭുപാദരോട് അസൂയ കാണും, അതേപോലെ തന്നെ ഭഗവാനോട് അസൂയ കാണും അല്ലെ. ഭഗവാന്റെ പല ക്വാളിറ്റീസിനെ എന്ത് ചെയ്യുന്ന പല ഗുണങ്ങളെയും ഭഗവാന്റെ പല പ്രവർത്തനങ്ങളെയും ഭൗതിക ലോകത്ത് അദ്ദേഹം ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളെയും അങ്ങേറ്റം വിമർശിക്കുന്നവരുണ്ട് അല്ലെ. നമുക്ക് മഹാഭാരതത്തിൽ തന്നെ അറിയാം ആരാണ്, ദുര്യോധനാദികളെല്ലാം ഭഗവാനെ എന്ത് ചെയ്യുന്ന വിമർശിക്കുന്നവരാണ് അല്ലെ. അപ്പൊ അങ്ങനെ ധാരാളം പേരുണ്ട്. അതുപോലെ ഭഗവത്ഗീതയ്ക്ക് പല പല വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ട്. ശ്രീല പ്രഭുപാദരാണ് യഥാരൂപത്തിലുള്ള വ്യാഖ്യാനം നൽകിയത്. അപ്പം ഈ ഭഗവത്ഗീത വ്യാഖ്യാനത്തോട് അസൂയയുള്ളവർ, യഥാരൂപത്തോട് അസൂയയുള്ളവർ അവരവരുടേതായിട്ടുള്ള പാണ്ഡിത്യം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശുദ്ധഭക്തിയോടല്ല ആയിരിക്കും ചിലപ്പോൾ രചനകൾ നടത്തുന്നത്. അപ്പൊ മിസ് ഇന്റർപ്രിറ്റേഷൻസ്, ദുർവ്യാഖ്യാനങ്ങൾ, തെറ്റായ വ്യാഖ്യാനങ്ങൾ ധാരാളം ഉണ്ടാകാം. അതൊക്കെ എന്താണ്, ഉപയോഗശൂന്യമായ വ്യാഖ്യാനമായിട്ട് മാറുന്നു. ഉയർന്ന അക്കാദമിക് പണ്ഡിതന്മാർ എന്നാൽ അസൂയയുള്ളതിനാൽ കൃത്യമല്ലാത്ത വ്യാഖ്യാനങ്ങൾ നൽകുന്നു. ഇപ്പൊ പ്രഭുപാദരോട് അസൂയയുള്ളവര് വലിയ മിടുക്കരായിരിക്കും, നല്ല ക്വാളിഫിക്കേഷൻസ് ഭൗതികമായിട്ട് കാണും, പക്ഷെ ആധ്യാത്മികമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടാകണമെന്നില്ല. കൃഷ്ണന്റെ സ്വഭാവത്തെ അറിയാതെ വിമർശിക്കുന്നവൻ വിഡ്ഢിയാണ്. അപ്പൊ ഭഗവാന് എന്താണ്, ഭൗതികതയിൽ ആണ് ഭഗവാൻ മനുഷ്യരൂപം ധരിച്ചു വന്ന് എങ്കിലും എന്താണ്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ശരീരവും മനസ്സും ഒന്നാണ്. അദ്ദേഹത്തിന്റെ ശരീരം ഒക്കെ എന്താണ്, അതീന്ദ്രിയമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതാരാ മനസ്സിലാക്കുന്ന, കൃഷ്ണാവബോധത്തിലുള്ള ഭക്തർ. അല്ലാത്തവരെന്ത് ചെയ്യുന്നു, ഭഗവാനെ വിമർശിക്കുന്നു, അവരെന്താണ്, വിഡ്ഢികളാണ്. പിന്നെ ഏതാണ്, നമ്മൾ എന്ത് വേണം, അത്തരം വ്യാഖ്യാനങ്ങൾ ഒഴിവാക്കണമെന്നാണ് ശുപാർശ ചെയ്യുന്നത്. അപ്പൊ ഏത് സമീപനം നമ്മൾ പാലിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനത്തെ വ്യാഖ്യാനങ്ങൾ നമ്മൾ വായിച്ച് സമയം മെനക്കെടുത്തണ്ട, സമയം വെറുതെ കളയണ്ട. നമ്മുടെ മനസ്സിന് എന്ത് ചെയ്യുന്നു, ചാഞ്ചല്യം ഉണ്ടാക്കുന്ന ഒരു തരം വ്യാഖ്യാനങ്ങളായിരിക്കും അവ. അത് നമ്മളെ കൃഷ്ണാവബോധത്തിൽ നിന്നും താഴേക്ക് പതിക്കാനായിട്ട് ഇടയാക്കും. അതുകൊണ്ട് അത് ഒഴിവാക്കുക. സത്യസന്ധമായ വ്യാഖ്യാനം ഒരു ഭക്തന് മാത്രമേ സാധ്യമാകൂ. അപ്പൊ ശ്രീല പ്രഭുപാദരെ പോലെയുള്ള ഭക്തന്മാർക്ക് മാത്രമേ യഥാരൂപത്തിലുള്ള വ്യാഖ്യാനം, ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർ നന്നായിട്ട് എഴുതിയിട്ടുണ്ടല്ലേ. അദ്ദേഹം എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്, സ്വയം ഊഹാപോഹമല്ല, പല പല ഗ്രന്ഥങ്ങൾ അല്ലെ, ശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ശ്രുതികളും സ്മൃതികളും ഒക്കെ റെഫർ ചെയ്തിട്ടാണ് അദ്ദേഹം ഭാവാർത്ഥം എഴുതിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ കേൾക്കുന്നുണ്ട് ഭാഗവതത്തില്, അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നു ശ്രീല പ്രഭുപാദർ ഒരു സെന്റൻസ് ഭാവാർത്ഥം എഴുതാൻ തന്നെ പല പല ശാസ്ത്ര ഗ്രന്ഥങ്ങൾ എന്ത് ചെയ്യുന്നു, റെഫർ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ 1 മണിക്കൂർ കൂടുതൽ എടുക്കും ഒരു സെന്റൻസ് തന്നെ എഴുതാനെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് ബുദ്ധിമുട്ടി വളരെ ശ്രമിച്ചിട്ട് ആധികാരിക ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ശ്രീല പ്രഭുപാദർ ഈ സാരാംശങ്ങളൊക്കെ ഭാവാർത്ഥവും വിവർത്തനവും എല്ലാം എഴുതിയിട്ടുള്ളത്. ഹരേ കൃഷ്ണ. അടുത്ത രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകമാണ്, നമ്മൾ ബൈഹാർട്ട് ചെയ്യേണ്ടതാണ് ഇത്. ഈ ശ്ലോകം, രാജവിദ്യ രാജഗുഹ്യം പവിത്രം ഇതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ ആരെങ്കിലും. ഹരേ കൃഷ്ണ. അതെ, വായിച്ചോളൂ മാതാജി. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഹരേ കൃഷ്ണ. നമ്മുടെ ബൈഹാർട്ട് ചെയ്യേണ്ട ശ്ലോകമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഇതിൽ 8 കാര്യങ്ങളെ കുറിച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ആ 8 കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 8 ഒന്ന് ഏതാണ്, രാജവിദ്യ എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു അല്ലെ. രാജവിദ്യ എന്ന് പറയുമ്പോൾ 8 പ്രത്യേകതകളാണ് ഇത്. ഇത് ഏതാണ്, ഒരു ശുദ്ധ ഭക്തിക്ക് ഉള്ള ഭക്തന് വേണ്ട, അല്ലെങ്കിൽ ആ രഹസ്യ സമമായിട്ടുള്ള ഇതാണ് ഗുഹ്യമായിട്ടുള്ള കാര്യം മനസ്സിലാക്കുന്നതിന് വേണ്ട ക്വാളിഫിക്കേഷൻ എന്നോ എന്തെങ്കിലും, അല്ലെങ്കിൽ അതിനുള്ള പ്രത്യേകത എന്ന് പറയാം. അതായത് 8 പ്രത്യേകതകളാണ് ശുദ്ധഭക്തിയുടെ രഹസ്യ സ്വഭാവത്തിനുള്ളത്. രാജവിദ്യ, എല്ലാ വിദ്യാഭ്യാസത്തിന്റെയും രാജാവ്, എല്ലാ തത്വചിന്തകളുടെയും സാരാംശം എന്ന് പറയുന്നത്. എല്ലാ തത്വചിന്തകളെന്ന് പറയുമ്പോൾ പല പല തത്വചിന്തകന്മാരുണ്ട്. ഗൗതമൻ, കനാദൻ, കപിലൻ, യാജ്ഞവൽക്യൻ, വ്യാസദേവൻ അല്ലെ. അങ്ങനെ ഇവരെല്ലാവരും ഉന്നതമായിട്ടുള്ള കൃതികൾ, ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ളവരാണ്. നമുക്ക് വ്യാസദേവന്റെ വേദാന്ത സൂത്രം,
വേദാന്ത സൂത്രമാണ് ഏതായിട്ട് മാറിയത്? ബ്രഹ്മസൂത്രം എന്ന പേരിലും അറിയപ്പെടുന്നു. അതിന്റെ വ്യാഖ്യാനമായിട്ടാണ് ശ്രീമദ് ഭാഗവതം വരുന്നത് അല്ലെ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട വേദാന്ത സൂത്രത്തിന്റെ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ അതാണ് ഏറ്റവും, അപ്പൊ ഇവരുടെ എല്ലാം ഏതാണ് തത്വങ്ങളുടെ എല്ലാം ആകത്തുകയാണ് എന്നാണ് ഈ രാജവിദ്യ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് വിദ്യകളുടെ രാജാവ് എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ വിദ്യ എന്ന് പറയുന്ന ഭഗവാനെ കുറിച്ച് അറിയാനുള്ള, അജ്ഞത മാറ്റാനുള്ള അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിനെയാണ് ഏത് പറയുന്നത്? വിദ്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസം എന്നൊക്കെ നമ്മൾ ഇപ്പൊ പറയുന്നതാണ് അല്ലെ, അല്ല ശരി ഭൗതിക രീതിയിൽ പറയുന്നതാണ്. യഥാർത്ഥത്തിൽ ഇതെന്താണ്? വിദ്യ എന്താണ്? ജ്ഞാനം. അതായത് ഭഗവാനെ കുറിച്ചുള്ള അജ്ഞത ഇല്ലാതാക്കാനാണ് ഈ ഗ്രന്ഥങ്ങളെല്ലാം സഹായിക്കുന്നത്. ആ ഗ്രന്ഥങ്ങളുടെ എല്ലാം ആകത്തുകയാണ് ആര് പറയുന്നത്? ഈ അധ്യായത്തിൽ ഭഗവാൻ ഉപദേശിക്കുന്നത് എന്നാണ്. അതാണ് രാജ്യവിദ്യ. അടുത്ത രാജഗുഹ്യം, ഏറ്റവും ഗുഹ്യമായിട്ടുള്ള അറിവ്. നമ്മൾ ഇന്നലെ പഠിച്ചു മോസ്റ്റ് കോൺഫിഡൻഷ്യൽ, അല്ലെങ്കിൽ ഗുഹ്യ തമം. തരമല്ല, ഗുഹ്യ തമം. ഗുഹ്യ തരം എന്ന് പറയുമ്പോൾ മോർ കോൺഫിഡൻഷ്യൽ എന്നാണ്. ഇത് മോസ്റ്റ് കോൺഫിഡൻഷ്യൽ എന്നുള്ളതാണ്. അപ്പൊ എല്ലാത്തിന്റെയും, എല്ലാ രഹസ്യങ്ങളുടെയും രാജാവാണ്. എല്ലാ രഹസ്യങ്ങളുടെയും, മറ്റേ നേരത്തെ പറഞ്ഞ എല്ലാ വിദ്യകളുടെയും രാജാവ്. ഇവിടെ ഏതാണ്? എല്ലാ രഹസ്യങ്ങളുടെയും രാജാവായിട്ടാണ് ഇതിനെ പറയുന്നത് രാജഗുഹ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എന്താണ്? ഇത് എല്ലാ രഹസ്യവും എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം, ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധം, പിന്നെ ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം, പിന്നെ ഏതാ വരുന്നത്? നമ്മുടെ എല്ലാം ഏതാണ്? ശാശ്വതമായിട്ടുള്ള സേവനമാണ്. നമ്മൾ ആരാണ്? ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള സേവകരാണ് എന്നുള്ളതാണ്. എറ്റേണൽ സെർവൻസ് ഓഫ് ലോർഡ് ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ ആത്മാവിന്റെ ശാശ്വത പ്രവർത്തനങ്ങളെ കുറിച്ചാണ് ഇതിൽ വിവരിക്കുന്നത്. ആത്മാവിന്റെ ശാശ്വത പ്രവർത്തനങ്ങളെ കുറിച്ച്, നമ്മുടെ വ്യക്തിയുടേതല്ല, ആത്മാവിന്റെ ശാശ്വത പ്രവർത്തനങ്ങളെ കുറിച്ച്, എറ്റേണൽ ആക്ടിവിറ്റീസ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മുടെ ആത്മാവെന്ന് പറയുന്നത് എന്താണ്? എപ്പോഴും ഏതാണ്? പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ് അല്ലെ, ആൾവേസ് ആക്റ്റീവ് എന്നാണ്. അതൊരിക്കലും റെസ്റ്റ് എടുക്കുന്നില്ല. നമ്മളെ ഹൃദയം റെസ്റ്റ് എടുക്കുന്നില്ല. അതേപോലെ തന്നെ ആത്മാവ് എപ്പോഴും സജീവമായിരിക്കും. അപ്പൊ അതിന്റെ പ്രവർത്തനം, എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആത്മാവിന്റെ പ്രവർത്തനം എന്തായിരിക്കും? ഭഗവാന്റെ സേവകൻ ആണ് ഞാൻ എന്നുള്ള ബോധത്തിലായിരിക്കും അത് പ്രവർത്തിക്കുന്നത്. അതായത് ഭഗവാന് സംതൃപ്തി നൽകുന്നതാണ് ഈ ആത്മാവും ചെയ്യുന്ന കർമ്മങ്ങൾ എന്നുള്ള തരത്തിലാണ് അത് വരുന്നത്. അടുത്ത് പറയുന്ന പവിത്രം ഇതം. പവിത്രം അത് നമ്മളൊരു മലയാളം വാക്ക് പോലെ തന്നെ അല്ലെ. പവിത്രം ഇതം എല്ലാറ്റിലും ശുദ്ധമായത്. എല്ലാ ഭൗതിക മലിനീകരണങ്ങളിൽ നിന്നും എന്ത് ചെയ്യുന്നു? ശുദ്ധീകരിക്കുന്നു എന്നാണ്. നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു. നമ്മൾ നേരത്തെ പഠിച്ചതാണ് അല്ലെ, മാലിന്യ വിമുക്തമാക്കുന്നു എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഏറ്റവും പവിത്രമായതാണ് അതെല്ലാം. ഹൃദയ മാലിന്യങ്ങളെല്ലാം ശുദ്ധമാക്കി മാറ്റുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തെന്താണ്? ഉത്തമം. ലോകത്തിലെ അന്ധകാരത്തിനോ അജ്ഞതയ്ക്കോ അതീതമാണ് ഇത്. ഏറ്റവും ഉത്തമം എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നത് അല്ലെ, ശ്രേഷ്ഠമായത് അല്ലെ, ഏറ്റവും ശ്രേഷ്ഠമായത്. അതായത് ഇതിനെന്ത് കാണത്തില്ല? ത്രിഗുണ സ്വാധീനം ഉണ്ടായിരിക്കത്തില്ല. ത്രിഗുണങ്ങൾ അറിയാമല്ലേ, സത്വരജ തമോ ഗുണങ്ങളുടെ സ്വാധീനം ഇതിനുണ്ടായിരിക്കത്തില്ല. ആ ജ്ഞാനത്തിന്, പൂർണ്ണജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ ഗുണാതീതനായിട്ട് മാറുന്നു അല്ലെ. ആത്മാവ് എന്തായിട്ട് മാറുന്നു? ഗുണാതീതൻ. എല്ലാ ഗുണങ്ങൾക്കും അതീതമാണ് ആ അവസ്ഥയിലെത്തുന്നു. അതായത് അജ്ഞത മാറ്റി നമ്മൾ അതീന്ദ്രിയ തലത്തിൽ എത്തുന്നു. ഗുണാതീത അവസ്ഥ എന്ന് പറഞ്ഞാൽ അതീന്ദ്രമായിട്ടുള്ള അവസ്ഥ, അതിൽ എത്താനായിട്ട് നമുക്ക് സാധിക്കുന്നു. അടുത്ത് പറയുന്ന ഹരേ കൃഷ്ണ, പ്രത്യക്ഷാഗമം അല്ലെ, പ്രത്യക്ഷാവഗമം എന്നാണ്. സാക്ഷാത്കാരത്തിലൂടെ ആത്മാ അനുഭവം നൽകുന്നു. സാക്ഷാത്കാരം, നമ്മൾ ആത്മസാക്ഷാത്കാരം അല്ലെ, ആത്മാരാമനം നമ്മൾ പറയത്തില്ലേ. അതായത് ആത്മാവിൽ സംതൃപ്തി കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കുന്നു. അപ്പൊ ഭഗവാന്റെ സംതൃപ്തി, ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞാലും നമുക്ക് എന്ത് കിട്ടുന്നു? ആത്മസംതൃപ്തി കിട്ടുന്നു, ആത്മസാക്ഷാത്കാരം കിട്ടുന്നു. നമ്മൾ ആത്മാരാമനാകാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഇവിടെ പ്രത്യക്ഷത്തിൽ നമുക്ക് കിട്ടുന്നു എന്നാണ്. പ്രത്യക്ഷ അവഗമം. പ്രത്യക്ഷത്തിൽ ഡയറക്റ്റ് ആയിട്ട് നേരിട്ട് നമുക്ക്
കിട്ടുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അപരാധമില്ലാത്ത ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മൾ എവിടെ എത്തുന്നു? നമുക്ക് അടിയന്തര തലത്തിൽ എത്താനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഇതിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ ഒരു ആവശ്യവും വരുന്നില്ല. കോളേജ് വിദ്യാഭ്യാസമോ ഡോക്ടറേറ്റോ ഒന്നും നമ്മൾ ഭൗതികതയിൽ നേടേണ്ട ആവശ്യമില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ മാത്രം നമുക്ക് എന്ത് സാധിക്കുന്നു? ഇത് നേരിട്ട് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഒരു ദിവസം ഏതെങ്കിലും ഭക്തിയുത സേവനം ആത്മാർത്ഥമായിട്ട് നമുക്ക് സംതൃപ്തി നൽകുന്ന തരത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഒന്നുമില്ലെങ്കിലും ഭഗവാന് നല്ല പ്രസാദം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അന്ന് വലിയ സന്തോഷം തോന്നത്തില്ലേ? ഹരേ കൃഷ്ണ തോന്നാറുണ്ടോ? ഭഗവാന് ഇഷ്ടമുള്ള എന്തെങ്കിലും അല്ലെ പ്രസാദം നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അന്ന് ഒരു സന്തോഷം തോന്നും അല്ലെ? അതെന്താണ്? ഭഗവാന് സന്തോഷം കൊടുത്തപ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടായി അല്ലെ? അതാണ് നമുക്ക് സന്തോഷം നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അത് നമ്മൾ അനുഭവിക്കുന്നതാണ്. അപ്പം ഭഗവാനെ തൃപ്തിപ്പെടുത്തുമ്പോൾ നമുക്കും തൃപ്തി കിട്ടുന്നു. അത് നമുക്ക് നേരിട്ട് കിട്ടുന്ന, നമുക്ക് അനുഭവവേദ്യമാകുന്ന ആത്മസംതൃപ്തിയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ നാമജപത്തിലൂടെ നമുക്ക് എന്ത് നേടാൻ സാധിക്കും? ഭൗതികതയിൽ നിന്ന് മുക്തി നേടാനും നേരിട്ടുള്ള ആത്മസാക്ഷാത്കാരത്തിനും സാധിക്കും. നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് നമുക്ക് തന്നെ സാധിക്കും എന്നാണ്. ഫലങ്ങൾ നേരിട്ട് ദൃശ്യമാകുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞതുപോലെ തന്നെ, പ്രസാദത്തിൽ തന്നെ പറഞ്ഞതുപോലെ നമുക്ക് എന്ത് ചെയ്യുന്നു? ഫലങ്ങൾ നമുക്ക് നേരിട്ട് തന്നെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. അടുത്ത് വരുന്നത് ധർമ്മ്യം, മതത്തിന്റെ പൂർണ്ണത, അതായത് പരമാത്മാവിനുള്ള സേവനം എന്നാണ് ഇവിടെ പറയുന്നത്. ധർമ്മത്തിന്റെ പരിപൂർണത, ഉയർന്ന ആചാര്യന്മാരുമായിട്ടുള്ള സംസർഗം നമുക്ക് എന്ത് തരുന്നു? നമ്മുടെ ധർമ്മം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നു. പരമാത്മാവിനെ സേവിക്കുകയാണ് നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത് അല്ലെ? ഭക്തിയുത സേവനമാണ്. അതല്ലേ നാരദ മഹർഷി പ്രഹ്ലാദന് നൽകിയ ഉപദേശം. പിന്നെ ആരാണ്? കയാതുവിലൂടെ ധ്രുവൻ കേട്ട ഉപദേശം അല്ലെ? അപ്പൊ പല പല ഭക്തന്മാരെയും സൃഷ്ടിച്ചത് ആര് തന്നെയാണ്? നാരദ മഹർഷിയുടെ ഉപദേശമാണ് അല്ലെ? ആ ഉപദേശം എന്താണ്? ഓരോരുത്തരുടെയും കർമ്മത്തെക്കുറിച്ച്, കർത്തവ്യത്തെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുകയായിരുന്നു ചെയ്തത് നാരദ മഹർഷി. അതിലൂടെ ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തു. കടമ, ധർമ്മം എന്ന് പറയുമ്പോൾ ഓരോരുത്തരും ചെയ്യേണ്ട പല ആശ്രമങ്ങളൊക്കെ ഇല്ലേ? വർണ്ണാശ്രമങ്ങൾ അല്ലെ? ഓരോ ആശ്രമ വ്യവസ്ഥയിലും നമ്മൾ ചെയ്യേണ്ട, ഓരോ വർണ്ണവും ചെയ്യേണ്ട കടമകളുണ്ട്, കർത്തവ്യങ്ങളുണ്ട്. അതാണ് ധർമ്മം എന്ന് പറയുന്നത്. ഭാഗവതത്തില് ധർമ്മത്തെക്കുറിച്ച് ആദ്യത്തെ സ്കന്ധത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്താണ് ശരിയായിട്ടുള്ള മാനവരാശിക്ക് മുഴുവൻ ശ്രേഷ്ഠമായിട്ടുള്ള ധർമ്മം എന്താണെന്നാണ് സൂത ഗോസ്വാമിയുടെ നൈമിഷാരണ്യത്തില് ഋഷിമാർ ചോദിക്കുന്നത്. ആദ്യത്തെ ഒരു ചോദ്യമാണ്. 6 ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ ആദ്യത്തെ ചോദ്യം അതാണ്. ധർമ്മം എന്താണ്? ഏറ്റവും ഭക്തിയാണ് ധർമ്മം എന്നാണ് അവിടെ മറുപടി വരുന്നത്. അപ്പൊ അതാണ് ധർമ്മ്യം എന്ന വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സുസുഖം കർത്തം, എളുപ്പത്തില് സന്തോഷത്തോടെയും അവതരിപ്പിച്ചു എന്ന് വെച്ചാൽ സുസുഖം, സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. നമുക്ക് ഭക്തിയുടെ സേവനം എല്ലാം, ശ്രവണം കീർത്തനം, ഇതൊക്കെ നമ്മൾ സന്തോഷത്തോടെ ചെയ്യുന്നതാണ് അല്ലെ? ഭഗവത്ഗീത കേട്ടാലും ഭാഗവതം കേട്ടാലും കീർത്തനങ്ങൾ കേട്ടാലും, അതേപോലെ ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുമ്പോഴും അല്ലെ? അപ്പൊ ഭഗവാനെ സ്മരിക്കുന്നതൊക്കെ സന്തോഷത്തോടെയാണ് ചെയ്യുന്നത്. നമ്മുടെ ദുഃഖങ്ങൾ മാറ്റാനായിട്ട് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ സന്തോഷം. അത് 4 തരം സുഹൃതികളുണ്ട് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചല്ലേ? ആർത്തൻ, അത്യാർത്ഥി, ജ്ഞാനിയും പിന്നെ ജിജ്ഞാസു, 4 പേരെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആർത്തനാണെങ്കിൽ നമ്മൾ ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് ദേഷ്യത്തോടെ അല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലെ? വളരെ സന്തോഷത്തോടെ, ഇഷ്ടത്തോടെ, ആത്മാർത്ഥമായിട്ട് ഭക്തിയോടെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഭക്തിയോടെ, സന്തോഷത്തോടെ, ആത്മാർത്ഥതയോടെ ഇന്ദ്രിയങ്ങളെ എല്ലാം നമുക്ക് എന്താണ്? അംബരീഷ് മഹാരാജാവിനെ പോലെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നമുക്ക് ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരു ഇന്ദ്രിയമെങ്കിലും നന്നായിട്ട് ശരിയായിട്ട് ഉപയോഗിച്ചാലും മതി. അത് നമുക്ക് എന്തിന് ഇടയാക്കാം? മോക്ഷത്തിന്, മോചനത്തിന് ഇടയാക്കും എന്നാണ്. അപ്പൊ അതാണ് സുസുഖം എന്ന് പറയുന്നത്. അതാണ് വേറൊരുദാഹരണം പറയുന്നത്. 4 കുമാരന്മാർ ബ്രഹ്മവാദികളായിരുന്നു. ഭഗവാന്റെ പാദകമലത്തിൽ അർപ്പിച്ച തുളസീദളത്തിന്റെ ഗന്ധം നുകർന്നാണ് അവർ ആരായിട്ട് മാറിയതെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ശുദ്ധ ഭക്തരായിട്ട് മാറിയത് അങ്ങനെയായിരുന്നു എന്നാണ് സനത് കുമാരന്മാര്. അതേപോലെ തന്നെ അവ്യയം, അവ്യയം എന്ന് വെച്ചാൽ വ്യയമില്ലാത്തത്, അനശ്വരമായത്, ശാശ്വതമായത്,
നശിക്കാത്തത് എല്ലാം ഒരേ മീനിങ് തന്നെയാണ് അല്ലെ. അതായത് എല്ലാ സമ്പ്രദായങ്ങൾക്കും അപ്പുറമാണ്. അപ്പൊ നമ്മൾ പല പല സമ്പ്രദായങ്ങളെ കുറിച്ചും പഠിക്കുന്നുണ്ട്. ഏത് സമ്പ്രദായമായാലും ഏത് സിസ്റ്റം ആയാലും ഏത് സിസ്റ്റം ഓഫ് ഏതാണ് ജ്ഞാനമായാലും മാർഗമായാലും യോഗയായാലും ഭക്തിയോഗ അല്ലാതെ മറ്റ് യോഗങ്ങൾ ഒക്കെ നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അനശ്വരമായ ശാശ്വതമായ നശിക്കാനാവാത്ത ഏതാണ് സ്ഥാനത്തെത്താനായിട്ടും ഭക്തിയിലെത്താനും ഏത് വേണ്ട സമ്പ്രദായങ്ങൾക്ക് അതീതമായിട്ട് നമുക്ക് അവിടെ എത്താനായിട്ട് സാധിക്കും. അതേപോലെ ഈ മാർഗങ്ങൾ പല പല പാതകൾ പറയുന്നു. ആ പാതകളുടെ ഒന്നും ആവശ്യമായിട്ട് വരത്തില്ല. ഇത് നമ്മൾ 8 നമ്മൾ അറിഞ്ഞിരിക്കണം, ബൈഹാർട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. രാജവിദ്യ, രാജഗുഹ്യം ഓരോന്നിന്റെ മീനിങ്ങും പഠിച്ചു വെക്കുക. പവിത്രമിതം, പവിത്രം ഏതാണ് ഉത്തമം. പവിത്രമിതം എന്ന് വെച്ചാൽ എല്ലാത്തിലും പവിത്രമായത്, ഇതം എന്നുള്ളതിന്റെ എല്ലാറ്റിലും വെച്ച് ഉത്തമം, പ്രത്യക്ഷാവഗമം, ധർമ്മ്യം, സുസുഖം, കർത്തും, അവ്യയം. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകം 8 ശുദ്ധഭക്തിയെ കുറിച്ചുള്ള അറിവിന്റെ സവിശേഷതകൾ ആണ് ഇവിടെ നമ്മൾ ഈ 8 ശുദ്ധഭക്തിയാണ് നമ്മൾ പറഞ്ഞത്. വിദ്യാഭ്യാസത്തിന്റെ രാജാവ്. കാരണം എന്താണ്? മുമ്പ് വിശദീകരിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും സാരാംശം ഇതാണ്. അപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞു എന്താണ് ജ്ഞാനയോഗമോ അഷ്ടാംഗയോഗമോ കർമ്മയോഗമോ ഒന്നും നമ്മൾ പാലിക്കേണ്ട കാര്യമില്ല. ഭക്തി, ശുദ്ധ ഭക്തി മാത്രം മതി അല്ലെ. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ശുദ്ധ ഭക്തിയോടെ ജപിക്കുക. അപ്പൊ മറ്റ് തത്വചിന്തകളും സിദ്ധാന്തങ്ങളും ഒന്നും നമുക്ക് വേണ്ട. ആ അറിവാണ് ഭഗവാനെ കുറിച്ചുള്ള യഥാർത്ഥ അറിവാണ് രാജവിദ്യ എന്ന് നമ്മളിവിടെ പഠിച്ചു. യഥാർത്ഥ ഭക്തി അല്ലെ, ശുദ്ധ ഭക്തി. വ്യത്യസ്ത തത്വചിന്തകൾ ഇവിടെ പറഞ്ഞതാണ് ഇതൊക്കെ അല്ലെ. അതൊക്കെ എന്താണ്? അത് ഭഗവാന്റെ ഭഗവാന്റെ തത്വങ്ങളെ കുറിച്ച് രചിച്ചതാണ്. അതിന്റെ എല്ലാ സാരാംശമാണ് ഇതെന്ന് നമ്മൾ പഠിച്ചു. രാജഗുഹ്യം ഏറ്റവും രഹസ്യാത്മീയ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. ആത്മാവിന്റെ ശാശ്വത പ്രവർത്തനങ്ങളെ കുറിച്ച് സംസാരിക്കുന്നു, നല്ല വിവരങ്ങൾ നൽകുന്നു. അതെല്ലാം നമ്മൾ കേട്ട കാര്യം. കേവല രഹസ്യമായ അറിവ് ആത്മാവിനെ നശ്വരവും മാറ്റമില്ലാത്തതുമാണെന്ന് വിശദീകരിക്കുന്നു. പക്ഷെ ആത്മാവിനെ കുറിച്ചുള്ള നല്ല വിവരങ്ങൾ എന്താണ്? നല്ല ഹരികൃഷ്ണ ആത്മാവിനെ കുറിച്ചുള്ള നല്ല അടുത്ത് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, ഞാനിത് സൂം ചെയ്തിട്ടേക്കുന്നുണ്ട്, നൽകുന്നില്ല എന്നാണ്. അപ്പൊ രഹസ്യമായിട്ടുള്ള അറിവാണ്. ആത്മാവ് എന്താണ്? നശ്വരം ആത്മാവെന്താണ്? അനശ്വരമാണ് അല്ലെ. അനശ്വരമാണ്. ആത്മാവിന് മാറ്റമില്ല. ശരീരം മാത്രമേ ഡ്രസ്സ് മാറുന്നത് പോലെ മാറുന്നുള്ളൂ. ദേഹാന്തര പ്രാപ്തി ഏതിന് മാത്രമേ വരുന്ന? ആത്മാവ് ദേഹാന്തര പ്രാപ്തി ചെയ്യും അല്ലെ. ഒരു ശരീരം വേണ്ടാന്ന് വരുമ്പോ ഉപയോഗശൂന്യമാകുമ്പോ അത് വേറൊരു ഏറ്റവും യോജിച്ച ശരീരത്തിലേക്ക് പ്രവേശിക്കാം. അതാണ് രഹസ്യമായിട്ടുള്ള അറിവ് എന്ന് പറയുന്ന ആത്മാവ് ശാശ്വതമാണ് എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. പൂർണ്ണമായ അറിവിന്റെ അഭാവം വ്യക്തിത്വയോ ശൂന്യതയെ കുറിച്ചുള്ള തെറ്റായ ധാരണയിലേക്ക് നയിക്കുന്നു. നേരത്തെ പറഞ്ഞ ഭഗവാനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനമില്ലാത്തവര് തെറ്റായ വ്യാഖ്യാനങ്ങൾ രചിക്കും. ആത്മാവ് എപ്പോഴും സജീവമാണ്, അതും പറഞ്ഞത് എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും അല്ലെ. ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായം എന്തിനാണ് ഇടയാക്കുന്നത്? നമ്മുടെ ബാഹ്യമായിട്ടുള്ള അറിവ്, അതായത് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസമാണ് തരുന്നത്. ശരീരത്തെ പോഷിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് നമുക്ക് അവിടെ അതിൽ നിന്ന് കിട്ടുന്നത്. നമ്മൾ പറയും ബോത്ത് ആൻഡ് മീറ്റ് അല്ലെ, 2 നേരം ഭക്ഷണം, അതാണ് നമ്മുടെ പ്രധാനം. അതിന് വേണ്ടിയിട്ട് ഒരു ചാൺ വയർ എന്നൊക്കെ പറയത്തില്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ഏതാ? നമ്മുടെ ആധുനികമായിട്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം, ഭൗതിക വിദ്യാഭ്യാസ സമ്പ്രദായം, രാഷ്ട്രീയം, സാമൂഹ്യ ശാസ്ത്രം, തന്ത്രശാസ്ത്രം, ഇതൊക്കെ ഇതിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നു. പക്ഷെ ഏതിനെ കുറിച്ച് മാത്രം പഠിക്കുന്നില്ല? ശരിയായ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഇതാണ് ആധ്യാത്മികമായിട്ടുള്ള വിദ്യാഭ്യാസം. അതിനൊന്നും ഊന്നൽ കൊടുക്കുന്നില്ല. വളരെ വിരളമായിട്ടുള്ള സ്കൂളുകളിൽ ഭഗവത്ഗീത വായിക്കാനൊക്കെ പഠിപ്പിക്കും അല്ലെ. ആ കുട്ടികൾ ആ സ്കൂൾ കഴിയുമ്പോൾ അതൊക്കെ അപ്പോഴേ മറക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ചില സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട് അല്ലെ, ഹിന്ദു സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കാം. പക്ഷെ സ്കൂൾ കഴിയുമ്പോൾ അവര് പലരും അത് അപ്പോഴേ അത് മറക്കുകയും ചെയ്യുന്നു. അപ്പൊ അതൊരു അടിസ്ഥാനമിട്ടുള്ള പഠനം അവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഭൗതിക വിദ്യാഭ്യാസം വേണം. കാരണം എന്താണ്? ശരീരത്തെ നിലനിർത്തിയാലേ ആത്മാവിനെ നിലനിർത്താൻ പറ്റുള്ളൂ. ആത്മാവിന് ഉള്ള കവറാണ് ശരീരം അല്ലെ.
ആരോഗ്യമുള്ള ശരീരത്തിന് ആരോഗ്യമുള്ള മനസ്സുണ്ടാവുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോ ആത്മാവ് പ്രവർത്തിക്കണമെങ്കിൽ, കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളൊക്കെ നടത്തണമെങ്കിൽ എന്ത് വേണം? ആരോഗ്യം വേണം, ശരീരത്തിന് ആരോഗ്യം വേണം അല്ലെ. അതിന് നമുക്ക് ഭൗതിക വിദ്യാഭ്യാസം വേണം. പക്ഷേ എന്താണ്, അതിനോടൊപ്പം തന്നെ നമ്മൾ ആധ്യാത്മിക വിദ്യാഭ്യാസവും നേടണം. ഇതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിന്റെ അവസാനത്തെ പരീക്ഷയാണ് നമ്മുടെ മരണം അല്ലെ. അപ്പൊ നമ്മളെ സഹായിക്കാൻ വേണ്ടത് ഭൗതിക വിദ്യാഭ്യാസമല്ല, ആധ്യാത്മിക വിദ്യാഭ്യാസമാണ് അല്ലെ. അതാണ് യഥാർത്ഥ പരീക്ഷ. ആ പരീക്ഷാ സമയത്ത് നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ആധ്യാത്മിക വിദ്യാഭ്യാസവും നേടിയിരിക്കണം. ഭഗവാനെ എപ്പോഴും നമ്മുടെ മനസ്സിൽ വരാനായിട്ട് അതേ നമ്മളെ സഹായിക്കുകയുള്ളൂ. മരണസമയത്ത് നമുക്ക് വ്യാകുലതയില്ലാതെ മരണം വരിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് ആരെ പോലെ? പരീക്ഷത്തെ മഹാരാജാവിനെ പോലെ സാധിക്കണമെങ്കിൽ അതാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇവിടെ അതിന്റെ ബാക്കി പറയുന്ന പവിത്രമിതമുത്തമം, എല്ലാ പ്രവർത്തനങ്ങളും ശുദ്ധമായ രൂപം, അപ്രാപ്ത ഫലം, പാപം, കരുത്തം, ബീജം, ഫലോന്മുഖം, ക്രമേണൈവ പ്രലീയേത വിഷ്ണു ഭക്തി രസാത്മന. അപ്പൊ പത്മപുരാണത്തില് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചെല്ലാം പറയുന്നു. അതിന്റെയൊക്കെ ഫലത്തെ കുറിച്ച് പറയുന്നു. ഫലം എന്ന് പറയുന്നതാണ് ബീജം അല്ലെ. ബീജത്തെ കുറിച്ച് പറയുന്നു. പത്മപുരാണത്തിൽ 4 തരം ഫലപ്രാപ്തിയെ കുറിച്ച് പറയുന്നു. പാപ കർമ്മ ഫലങ്ങളെ കുറിച്ച് പറയുന്നു. അതാണ് ഇവിടെ അപ്രാപ്ത ഫലം, പാപം, കരുത്തം, ബീജം, ഫലോന്മുഖം, ക്രമേണൈവ പ്രലീയത വിഷ്ണു ഭക്തി രഥാത്മന എന്നിവിടെ പറയുന്നത്. പത്മപുരാണത്തിൽ 4 തരം പാപം എന്ന് പറയുന്നു. ഒന്നാമത്തത് ഫലപ്രാപ്തി എത്തിയിട്ടില്ലാത്ത ഫലം, ഫലപ്രാപ്തി എത്തിയിട്ടില്ലാത്തത്. രണ്ടാമത്തത് വിത്തായി കിടക്കുന്നത്, ഭക്തിരസാമൃത സിന്ധുവിൽ പഠിച്ചതാണ്. മൂന്നാമത്തത് പാകമായി കഴിഞ്ഞത്. നാലാമത്തത് മിക്കവാറും പാകമായത്. മിക്കവാറും പാകമായതാണ് നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ക്ലേശങ്ങൾ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊന്നും വലിയ ക്ലേശങ്ങളൊന്നും ഇല്ല. കാരണം എന്താണ്, നമ്മൾ ക്ലേശങ്ങളെ എന്ത് ചെയ്യുന്നില്ല, കാര്യമായിട്ട് എടുക്കുന്നില്ല. എല്ലാം ഭഗവാന്റെ കാരുണ്യമായിട്ട് കണക്കാക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതെന്താണ്, പാകമായതാണ്. 4 തരം. ഇത് നമ്മൾ എപ്പോഴും ഓർത്തു വെക്കേണ്ടതാണ്. ഭക്തിരസാമൃത സിന്ധുവില് വരുന്നതാണ്, അവിടെ പരീക്ഷയ്ക്കും ഒക്കെ ചോദിക്കുന്നത്. അപ്പൊ 4 തരം പാപഫലങ്ങൾ. ഒന്ന് ഏതാണ്? ഫലപ്രാപ്തി എത്തിയിട്ടില്ലാത്തത്. രണ്ടാമത് വിത്തായി കിടക്കുന്നത്. മൂന്നാമത്തത് പാകമായി കഴിഞ്ഞത്. നാലാമത്തത് മിക്കവാറും പാകമായത് എന്നാണ് പറയുന്നത്. അപ്പൊ വിത്തായി കിടക്കുന്നത് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും പല പല ആഗ്രഹങ്ങളുണ്ട് അല്ലെ. ആഗ്രഹങ്ങൾ പലതും പാപഫലങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. അങ്ങനെ എന്തെയ്യുന്നു, നമ്മുടെ ഹൃദയത്തില് പാപങ്ങൾ കൊണ്ട് നിറയുന്നു, മാലിന്യങ്ങൾ കൊണ്ട് നിറയും. ആ ഡിസയേഴ്സ് അങ്ങനെ കിടക്കുമ്പോ നമുക്കൊരു ആരോടെങ്കിലും ഒരു അസൂയ തോന്നുന്നെങ്കിൽ അതെന്താണ്, അതൊരു ആഗ്രഹമാണ്. അസൂയ എന്ന് പറയുന്നത് ഒരു തരം ആഗ്രഹം. എന്തുകൊണ്ട് അസൂയ? ആ ആളത്രയും നന്നാകണ്ട, അല്ലെങ്കിൽ ആ ആളത്രയും പഠിക്കണ്ട എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അതെന്ത് സൃഷ്ടിക്കും? നമ്മൾക്ക് പാപഫലം സൃഷ്ടിക്കും അല്ലെ. അതാണ് പറയുന്നത് ഏതാണ്, വിത്തായി കിടക്കുന്നത് എന്ന് പറയുന്നത്. അതായത് പാപപൂർണമായ ആഗ്രഹങ്ങളാണ് വിത്ത് രൂപത്തിൽ അടിഞ്ഞു കിടക്കുന്നത് ഹൃദയത്തില്. അതാണ് മൂന്നാമത്തതെന്ന് പറയുന്നത് പാകമായി കഴിഞ്ഞവ. പാകമായി കഴിഞ്ഞവ എന്ന് പറഞ്ഞാല് വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നവ എന്നാണ്. വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായിട്ട് അടുത്ത സ്റ്റേജ് വിത്തായിരിക്കും എന്നുള്ളതാണ്. പാപഫലം ആയിരിക്കും. അതിന് വേറൊരു വാക്ക് ബുക്കില് ഭക്തിരസാമൃത സിന്ധുവിൽ കൊടുത്തിട്ടുണ്ട്, കൂടം എന്നുള്ള ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്. പ്രഭുപാദർ കൂടം, സംസ്കൃത വാക്കായ കൂടം. അത് വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായിട്ടിരിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. നാലാമത്തതാണ് നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ബുക്ക് കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് വായിച്ചു നോക്കിയ ഈ 4 മനസ്സിലാകും. ഭക്തിരസാമൃത സിന്ധുവിലും ഇത് കിടപ്പുണ്ട്. അപ്പൊ അവിടെ അതും കൂടെ ഒന്ന് വായിച്ചു നോക്കുക. അപ്പൊ ഇത് നമ്മളെ അവിദ്യയിൽ നിന്നാണ് ഈ വിത്തുകളൊക്കെ ഉണ്ടാകുന്നത്. പാപം ആയിട്ടുള്ള വിത്തുകളൊക്കെ ഉണ്ടാകുന്ന ഏത് നിന്നാണ്? അവിദ്യയിൽ നിന്നാണ്. അജ്ഞാനം, നമ്മൾ വിദ്യ ഇതൊക്കെ നമ്മൾ ഏതെല്ലാം ഈശോപനിഷത്തിൽ പഠിച്ചു അല്ലെ. പല പല വിദ്യകളെയൊക്കെ കുറിച്ച് അവിടെ നമ്മൾ ഒരുപാട് കൺഫ്യൂസ് ചെയ്യിപ്പിച്ചതാണ് അല്ലെ, അവിദ്യയും വിദ്യയും ഒക്കെ. അപ്പോ ഇതാണ് അവിദ്യയാണ്, അജ്ഞാനമാണ്. എന്തിനെ കുറിച്ചുള്ള അജ്ഞാനം? ഭഗവാനെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള
അറിവ് നമുക്ക് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്യുന്നത്, അല്ലെ? ശരിക്കും ഭഗവാനെ മനസ്സിൽ കരുതുന്നവരാണെങ്കിൽ പാപങ്ങൾ ചെയ്യത്തില്ല. ഒന്ന് ചെയ്യാൻ ഒരു ആഗ്രഹം വന്നാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് ചിന്തിക്കും, ഇത് ശരിയാണോ, ഇത് ശരിയാണോ, ഇത് തെറ്റല്ലേ എന്ന് നമ്മൾ ഭഗവാൻ ഇഷ്ടപ്പെടുമോ എന്ന് നമ്മൾ ആലോചിക്കും. അപ്പൊ അജ്ഞത കൊണ്ട് നമ്മൾ എന്താണ് സിൻഫുൾ ഡിസയേഴ്സ് ഉണ്ടാക്കുന്ന പാപമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അതാണ് ബീജം എന്ന് പറയുന്നത്. ആ ബീജം എന്തിനിടയാക്കുന്നു? നമ്മൾ ഉദാഹരണം പറഞ്ഞ ഒരു കള്ളൻ, മോഷ്ടാവിനറിയാം ഇത് മോഷ്ടിക്കുന്നത് ഏതാണ് പാപമാണെന്ന് അറിയാം, അല്ലെ? എന്നാലും മോഷ്ടാവിന്റെ കള്ളൻ മോഷ്ടിക്കും, അത് അയാളുടെ രക്തത്തിൽ അലിഞ്ഞതായിരിക്കും, അയാൾ മോഷ്ടിക്കാം. മോഷ്ടിച്ചാൽ പിടിക്കപ്പെടുമെന്ന് അറിയാം. പക്ഷെ കുറെ കാലം നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ പോലെയാണ്, അവരെന്താണ് വലിയ വലിയ മോഷണം നടത്തിയാലും കുറെ നാളൊന്നും അവർ പിടിക്കപ്പെടുന്നില്ല, അല്ലെ? അവസാനം എപ്പോഴെങ്കിലുമാണ് എല്ലാം പുറത്തു വരുന്നത്, ആരെങ്കിലും അതിനു വേണ്ടി കരുതിയിരുന്ന അവസാനം പുറത്തു ഉണ്ടാക്കുന്നത്, അല്ലെ? അപ്പൊ എന്താണ്? പലപ്പോഴും പിടിക്കപ്പെടാത്തതിനെ പറയുന്നത് അൺമാനിഫെസ്റ്റഡ് റിയാക്ഷൻ എന്ന് വെച്ചാൽ പുറത്ത് കാണാത്തത്, അല്ലെ? പിടിക്കപ്പെടാത്തത് എന്നാണ്, പിടിക്കപ്പെട്ടില്ല എന്നാണ്. അതിന് നമ്മൾ അപരാബ്ദം എന്നാണ്. അപരാബ്ദം, കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അടുത്ത് വരുന്ന ഏതാണ്? പ്രാരാബ്ദം, അത് കണ്ടുപിടിക്കപ്പെട്ടു, പ്രകടമായി. മറ്റേത് അപ്രകടിതം, അല്ലെ? അപ്രകടിതം, നമ്മൾ കള്ളൻ ചെയ്തോ അല്ലെങ്കിൽ കള്ളൻ മോഷ്ടിച്ചോ അതെന്ത് ചെയ്തില്ല? പല പ്രാവശ്യം ചെയ്തിട്ടും പിടിക്കപ്പെട്ടില്ല. അതാണ് ഏത് പേര് പറയുന്ന? അപരാബ്ദ, അതായത് അപ്രകടിത, പ്രകടമായിട്ടില്ല. അടുത്തെന്ത് ചെയ്യുന്നു? ഒരു നാൾ പിടിക്കപ്പെട്ടു, അപ്പൊ പ്രകടമായി. അതാണ് പ്രാരാബ്ദം. പ്രാരാബ്ദം നമ്മുടെ മലയാളം വാക്കും പോലെ തന്നെ, അല്ലെ? പ്രാരാബ്ദം എന്ന് വെച്ചാൽ നമുക്ക് അപ്പൊ ക്ലേശം വരും. എന്തായാലും പോലീസ് പിടിക്കുന്നു, അയാൾ ജയിലിൽ ഇടുന്നു, അയാൾക്ക് ജഡ്ജി എന്ത് ചെയ്യുന്നു? വിധി നൽകുന്നു, അല്ലെ? പല പല തരത്തിലുള്ള വിധികളായിരിക്കാം നൽകുക. അപ്പൊ അങ്ങനെ അയാൾ വിധിക്കപ്പെട്ടു, കുറെ നാള് ജയിലിൽ കിടക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? അയാളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇവിടെ വന്നത് നന്നാകാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ നമുക്ക് പല ആഗ്രഹങ്ങൾ, ഭഗവാനോട് അസൂയ തോന്നി എന്നാണ് പറയുന്നത്. ഭഗവാനെക്കാളും വലിയ ആളാകണം എന്ന് നമുക്ക് തോന്നിയപ്പോഴാണ് ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയെ സൃഷ്ടിച്ചത്, നമ്മളെയൊക്കെ ഇങ്ങോട്ട് വിട്ടതും. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെല്ലാവരും നന്നാകാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ നന്നാകുന്ന ലക്ഷത്തിൽ എത്രയോ, അല്ലെ? 1000 പേരിൽ ഒരാൾ, ആ ആയിരങ്ങൾ വീണ്ടും ഒരാൾ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ശുദ്ധഭക്തനാകുന്നത്, അല്ലെ? ഏതുപോലെയാണെന്ന് മാരത്തോണോട്ടം പോലെ, അല്ലെ? അപ്പൊ അങ്ങനെ ഒരാള് നന്നാകുന്നുള്ളൂ, ശുദ്ധഭക്തനായിട്ട് മാറുന്നുള്ളൂ. അതേപോലെ ഈ കള്ളനും എന്ത് ചെയ്യുന്നില്ല? നന്നാകുന്നില്ല. അയാൾ പുറത്തിറങ്ങുമ്പോ വീണ്ടും പഴയ ജോലി തന്നെ ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അയാൾക്ക് ശിക്ഷ നൽകും. ശിക്ഷ നൽകിയാലും അയാൾ ചിലപ്പോ എന്ത് ചെയ്യുന്നു? കണ്ടാലും കൊണ്ടാലും കേട്ടാലും എന്ത് ചെയ്യുന്നില്ല? നന്നാകുന്നില്ല. അതും പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്, അല്ലെ? കണ്ടാലും നന്നാകത്തില്ല, കൊണ്ടാലും നന്നാകത്തില്ല, കേട്ടാലും നന്നാകത്തില്ല. കേൾക്കും, കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടുമെന്ന് അറിയാം, കേട്ട് അറിവുണ്ട്. പിന്നെ സ്വയം അനുഭവിക്കുന്നു, അല്ലെ? കൊണ്ടാലും കണ്ടാലും ഒന്നും അദ്ദേഹത്തിന് അയാൾക്ക് മനസ്സിലാകത്തില്ല എന്നാണ്. അങ്ങനെയാണ് നമ്മളും എന്നാണ്, മനുഷ്യരും അങ്ങനെയാണ്. എല്ലാം അറിയാമെങ്കിലും പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നില്ല? അത് ശരിയായിട്ട് ആ അറിവ് ഉപയോഗിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതാണ് നമ്മളിവിടെ ഈ ഇതുകൊണ്ട് ബീജം എന്നുള്ളത് കൊണ്ട് പത്മപുരാണത്തില് ആ ശ്ലോകം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാല് പരമപുരുഷന്റെ ഭക്തി നിർഭരമായ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഫലമായോ സംഭരിച്ചു വച്ചിരിക്കുന്ന വിത്തിന്റെ രൂപത്തിലോ എല്ലാ പാപകരങ്ങളായ പ്രതികരണങ്ങളും ക്രമേണ അപ്രത്യക്ഷമാകുന്നു. നാമജപത്തിലൂടെ, അല്ലെ, ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ബീജത്തിൽ നിന്ന്, പാപബീജത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും എന്നാണ്. ഹരകൃഷ്ണ. പവിത്രം 4 ഘട്ടങ്ങൾ ശുദ്ധീകരിക്കാൻ കഴിയുമെന്ന് സൂചിപ്പിക്കുന്നു. ശുദ്ധീകരിക്കപ്പെട്ടവർക്ക് ഭക്തി നിർഭരമായ ഭക്തിയില് സേവനത്തിൽ ഏർപ്പെടാൻ പറ്റും. അടുത്ത് യേശാം തന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണ തേ ദ്വന്ദ്മോഹനിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഹ. 7-ാം അധ്യായം അവസാനിപ്പിച്ചത് അതിലെ ഏറ്റവും പ്രധാനം 34 അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തമസിന് അപ്പുറം ഭൗതിക പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നു. തമസ് എന്ന് പറഞ്ഞ ഇരുട്ട്, അജ്ഞാനം, അല്ലെ? അജ്ഞാനം, അതായത് അജ്ഞാനത്താലാണ് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ പാപകർമ്മങ്ങളെല്ലാം അല്ലെങ്കിൽ ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത്.
അതേസമയം ഭക്തി സേവനം ഒരിക്കലും രീതികളാൽ മലിനപ്പെടുന്നില്ല. ഏതുപോലെ താമരയിലെ വീഴുന്ന വെള്ളം പോലെ. താമരയിൽ വെള്ളം വീണാൽ എന്ത് ചെയ്യും? അത് തെറിച്ചു പോകത്തേ ഉള്ളൂ. താമരയും വെള്ളവുമായിട്ട് ഒരു ബന്ധം വരുന്നില്ല, അല്ലെ? അതേപോലെ തന്നെ ചെളിയിലാണ് താമര നിൽക്കുന്നതെങ്കിലും ചെളിയുടെ സ്വാധീനമൊന്നും ആരും കാണുന്നില്ല, താമരയെ കാണുന്നില്ല. ഏറ്റവും സുന്ദരമായ പുഷ്പം, ഭഗവാൻ ഇഷ്ടപ്പെട്ട താമര പൂവ് ഏതാണ്? ആ ചെളിയിലെ താമര ചെടിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്, അല്ലെ? അപ്പൊ ശരിയായിട്ടുള്ള ഭക്തി ഉണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ താമസിനപ്പുറം എത്തുന്നു. അതായത് ഭൗതിക പ്രവർത്തനങ്ങൾ എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? എന്താക്കി മാറ്റുന്നു? അതെല്ലാം ആധ്യാത്മിക സേവനമായിട്ട് മാറ്റാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ചിലപ്പോൾ ഭക്തർ സാധാരണ മനുഷ്യരെ പോലെ വ്യാപൃതരാണെന്ന് തോന്നുമെങ്കിലും എന്ത് ചെയ്യുന്നു? ഈ മാലിന്യങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല എന്നാണ്. അപ്പൊ അവർക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ആധ്യാത്മിക തലത്തിൽ മുക്താത്മാവായിട്ട് സ്ഥിതി ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഭക്തി സേവനം അതീന്ദ്രിയമാകുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഭക്തി സേവനം എന്ന് പറയുന്നത് എന്താണ്? ഭൗതികതയിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും അത് ഏത് തലത്തിലാണ് നിൽക്കുന്നത്? അതീന്ദ്രിയ തലത്തിൽ, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറം ആയിട്ടാണ് അത് നിൽക്കുന്നത്. ഭൗതികതയ്ക്ക് അപ്പുറമായിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, നമ്മളിപ്പോ ഒരു സദസ്സിൽ പോയാൽ ആധ്യാത്മികതയിലെത്തി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ നടക്കുന്ന ഭൗതികമായിട്ടുള്ള ചർച്ചകളിൽ, ഗോസിപ്പുകളിലൊന്നും നമ്മളിപ്പോൾ അധികം ഇടപെടാറില്ല, അല്ലെ? അത് കേൾക്കാനായിട്ടുള്ള താല്പര്യമൊന്നും നമുക്കുണ്ടാകത്തില്ല. കാരണം എന്താണ്? നമ്മൾ അതിനപ്പുറമായിട്ട് വന്നു, ഭൗതികതയ്ക്ക് അപ്പുറമായിട്ട് വന്നതുകൊണ്ട്. ബാക്കി ഇവിടെ പറയുന്ന പ്രത്യക്ഷാഗമം നമ്മൾ ഇതൊക്കെ പറഞ്ഞതാണ്. സാക്ഷാത്കാരത്തിലൂടെ സ്വയം നേരിട്ടുള്ള ധാരണയാണ് കിട്ടുന്നത്. എങ്ങനെയാണ് ഒരാളിന് സ്വന്തത്തെ നേരിട്ട് ധാരണ ലഭിക്കുന്നത് എന്നാണ്. നമ്മളെ കുറിച്ചുള്ള ധാരണ നമ്മൾ എന്താണ് എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇവിടെ പറയുന്നത്. വിപുലമായ ഭക്തരുടെ കൂട്ടായ്മയിൽ ഭക്തി സേവനം പരിശീലിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷൻ എന്ന് വെച്ചാൽ നമ്മൾ എന്താണ്? ഭഗവാന്റെ ധാമത്തിലായിരുന്നു, നമുക്കെല്ലാം ഒരു ആധ്യാത്മിക ശരീരം ഉണ്ടായിരുന്നു, അല്ലെ? ഇവിടെ വന്നപ്പോൾ ആധ്യാത്മിക ശരീരം മാറി നമുക്ക് ഭൗതിക ശരീരം കിട്ടിയത്. പിന്നെ നമ്മൾ ശുദ്ധ ഭക്തരായി കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു? വീണ്ടും നമുക്ക് ആധ്യാത്മിക ശരീരം. നമുക്ക് അവിടെ ധാമത്തിൽ പോകുമ്പോൾ നമുക്കെല്ലാം ഒരു ആധ്യാത്മിക ശരീരമാണ് കിട്ടുന്നത്. നമ്മുടെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ആധ്യാത്മിക ശരീരം കിട്ടുന്നു എന്നാണ്. പിന്നെ നേരിട്ടുള്ള ധാരണയുടെ ഉദാഹരണം ഹരേ കൃഷ്ണ മഹാമന്ത്രം കുറ്റമില്ലാതെ ജപിക്കുക. അതായത് നാമ അപരാധമില്ലാതെ നമ്മൾ ജപിക്കുക, അല്ലെ? 10 നാമാപരാധങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, അതൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഒരു ആനന്ദം അനുഭവപ്പെടുകയും വേഗത്തിൽ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അതായത് ഭഗവാൻ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമ്മൾ ഭഗവാൻ അങ്ങ് അഗാധമായിട്ടുള്ള ഭക്തിയോടെ നമ്മൾ കീർത്തിക്കുകയും സ്മരിക്കുകയൊക്കെ ചെയ്യല്ലേ? എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഒരു പ്രശ്നം വന്നു, ക്ലേശം വന്നു, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? അങ്ങേറ്റത്തെ ഭക്തി, നമ്മളെ കണ്ണീന്ന് കണ്ണീരൊക്കെ വരുന്നു, അല്ലെ? അങ്ങേറ്റത്തെ ഭക്തിയോടെ നമ്മൾ ചെയ്യും. ആ ഭക്തിയാണ് യഥാർത്ഥത്തിൽ നമുക്ക് എപ്പോഴും ഉണ്ടാകേണ്ടത് എന്നാണ് പറയുന്നത്. ഇതാണ് കുറ്റമില്ലാത്ത, ഇതാണ് ജപവും അതീന്ദ്രിയമായ ആനന്ദം തയ്യാറാക്കുന്നത്. മണികണ്ഠൻ ശിവരാമൻ പ്രവർത്തനങ്ങളുടെ സമയത്ത് പ്രക്ഷേപണം ചെയ്യാൻ ശ്രമിച്ചാൽ പുരോഗതി കൈവരുന്നു. അപ്പൊ ഒരാൾ ദൗത്യത്തിൽ കൂടുതൽ സഹായിച്ചാൽ എന്ത് ചെയ്യുന്നു? ഭക്തിപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് നമ്മളെ സഹായിച്ചാൽ നമ്മൾ ഭക്തിയിൽ പുരോഗമിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സത്സംഗത്തിൽ, അല്ലെ? എല്ലാവരും എന്താണ് ഞായറാഴ്ചയൊക്കെ അവരവരുടെ സെന്റേഴ്സിലൊക്കെ പോകുന്നുണ്ട്, അല്ലെ? അതെന്താണ്? നമ്മുടെ സത്സംഗമാണ്, അല്ലെ? അപ്പൊ ഭക്തി വർദ്ധിക്കാനായിട്ട് സഹായിക്കുന്നത് അതാണ്. അപ്പൊ യോഗ്യത ഇവിടെ പറയുന്നു. യോഗ്യത നേരത്തെ തന്നെ പറഞ്ഞു, യോഗ്യതയും നേട്ടങ്ങളും പറഞ്ഞു. യോഗ്യത എന്താണ്? അനസൂയവ, അല്ലെ? അനസൂയവേ എന്നാണ് നമ്മൾ പറഞ്ഞത്. അസൂയയില്ലായ്മ, പിന്നെ വിശ്വാസം. അപ്പൊ അതിന് എന്ത് വേണ്ട? ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസമോ യോഗ്യതയോ ഒന്നും വേണ്ട. കാരണം എന്താണ്? ഒരു ചണ്ടാളനും, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനും ഇതാണ് ശരിയായിട്ടുള്ള ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ, ഭക്തിയിൽ വരികയാണെങ്കിൽ അയാൾക്കും എന്ത് കിട്ടും? മുക്തി ലഭിക്കും. ഭഗവാന് എന്താണ്? ഭഗവാൻ ആരാണെന്നാ പറഞ്ഞത്? ഇമ്പാർഷ്യൽ ആണ്, അല്ലെ? ആരോടും പാർഷ്യാലിറ്റി ഇല്ലാത്ത ആളാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ചണ്ടാളനാണ് ശരിയായിട്ടുള്ള ഭക്തി സേവനം ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിന് എന്ത് കിട്ടും?
മുക്തി ലഭിക്കും. അതേസമയം ബ്രാഹ്മണൻ ചണ്ടാളനെ പോലെ എന്ത് ചെയ്യുന്നില്ല എങ്കിൽ ഭക്തിയുത സേവനം ചെയ്യുന്നില്ല എങ്കിൽ അയാൾ ആരെ പോലെയാകും, ചണ്ടാളന്റെ അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. അപ്പൊ എന്ന് വെച്ചാൽ എന്താണ്, അവിടെ വർണ്ണമോ ആശ്രമ വ്യവസ്ഥയോ ഒന്നും ബാധകമല്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മുൻ വിദ്യാഭ്യാസമോ യോഗ്യതയോ ഏത് പൊസിഷനിലാണ്, സോഷ്യൽ സ്റ്റാറ്റസ് എന്താണ്, എഡ്യൂക്കേഷണൽ സ്റ്റാറ്റസ് എന്താണ് എന്നൊന്നും നോക്കാറില്ല. വേദാന്ത സൂത്രത്തിൽ നിന്നുള്ള ഉദ്ധരണിയിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു, പ്രകാശാശ കർമ്മണി അഭ്യാസാദ് എന്ന് വെച്ചാൽ ഭക്തിയുത സേവനം വളരെ ശക്തമാണ്. കേവലം ഇടപഴകുന്നതിലൂടെ ഒരുവൻ പ്രബുദ്ധനാകും, യോഗ്യത പരിഗണിക്കാതെ. അപ്പൊ ഇതാണ് സത്സംഗത്തിൽ എത്തുകയാണെങ്കിൽ ഭഗവാനെ കുറിച്ച് ആചാര്യന്മാരിൽ നിന്നോ മറ്റ് ശുദ്ധ ഭക്തരിൽ നിന്നോ ഒക്കെ കേൾക്കുമ്പോൾ തന്നെ അയാൾ എന്തായിട്ട് മാറുന്നു, ഭക്തിയിലെത്തുന്നു, അയാൾ കൃഷ്ണാവബോധമുള്ള ആളായിട്ട് മാറുന്നു. അദ്ദേഹം ഏത് ജാതിയോ മതമോ ഒന്നും അദ്ദേഹത്തെ അതിന് ബാധകമാകുന്നില്ല. ഉദാഹരണം, നാരദമുനിയുടെ ആദ്യകാലം എന്താണ്, ഒരു ദാസ്യശ്രീയുടെ മകനായിട്ടാണ് ജനിച്ചത് അല്ലെ. അപ്പൊ 5 വയസ്സായിരുന്നപ്പോ ഏതാണ് ചാതുർവർണ്ണ മാസ വ്രതത്തില് പങ്കെടുത്ത വേദാന്തികളുടെ ശുശ്രൂഷ ചെയ്യാനായിട്ട് ആ മാതാവിനും അതേപോലെ 5 വയസ്സുള്ള ആ ദാസ്യപുത്രനും സാധിച്ചു അല്ലെ. അന്ന് നാരദൻ എന്നല്ല പേര് അല്ലെ. അപ്പൊ ആ ദാസ്യപുത്രൻ എന്നാണ് പറയുന്നത്. അപ്പൊ അതിലിവിടെ അതെന്താണ്, ഈ മുനിമാര് സ്നേഹപൂർവ്വം അവരെയൊക്കെ എല്ലാം എന്ത് ചെയ്തു, അവരോട് ശുശ്രൂഷ ചെയ്തപ്പോ അവർക്ക് എന്ത് ചെയ്തു, അദ്ദേഹത്തിൽ ഈ കുഞ്ഞില് എന്ത് തോന്നി, താല്പര്യം തോന്നി, മതിപ്പ് തോന്നി. അങ്ങനെ അവരെന്ത് ചെയ്തു, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെന്താണ്, അവർ കഴിക്കുന്നതിന്റെ ബാക്കി എന്ന് വെച്ചാൽ എന്താണ്, വേദാന്തികളാണ് അല്ലെ, ഭഗവത് പ്രസാദമാണ്. അവർ കഴിച്ചതിന്റെ ബാക്കി പ്രസാദമൊക്കെ കഴിക്കുകയും അങ്ങനെ അവർക്ക് ഈ കുഞ്ഞിന് എന്ത് നേടാനായിട്ട് സാധിച്ചു, അവരുടെ അനുഗ്രഹം കിട്ടാനായിട്ട് സാധിച്ചു. അത് നമുക്കറിയാവുന്നത്. അമ്മ മരിക്കുന്നു, നാരദ ഈ കുഞ്ഞിന്റെ വീട് ഉപേക്ഷിക്കുന്നു, ഇങ്ങനെ ഭഗവാന്റെ സ്മരണയില് കീർത്തനം ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. അങ്ങനെ എന്ത് ചെയ്തു, അദ്ദേഹത്തിന് എന്ത് ലഭ്യമായി എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, ഒരു ദർശനം, ലക്ഷണനേരത്തിനൊരു ദർശനം ലഭിച്ചു. പറഞ്ഞു, ഈ ജന്മത്തിൽ നിനക്ക് ഇനി ദർശനം കിട്ടത്തില്ല, അടുത്ത ജന്മത്തിൽ ആകും. അടുത്ത ജന്മത്തിലാണ് അദ്ദേഹത്തിന് നാരദ മഹർഷിയാകാനായിട്ട് സാധിച്ചത്. അതിനിടയ്ക്ക് ഒരു ഗന്ധർവനായിരുന്നപ്പോഴാണ് ശാപം കിട്ടി ഭൂമിയിലോട്ട് വന്നത് അല്ലെ. നാരദ മഹർഷിയാകാനും ഭഗവാനെ എപ്പോ വേണമെങ്കിലും ദർശിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ വേദാന്ത സൂത്രത്തിൽ നിന്നുള്ള ഉദ്ധരണിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അർത്ഥം അത് പറഞ്ഞ് നാരദമുനി ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ധാർമ്മ്യം, വീണ്ടും നമ്മളിതൊക്കെ കേട്ട കാര്യങ്ങളാണ്. ഉയർന്ന ഭക്തി ഏതായത് എന്താ, സഭയിപ്പം പരോ ധർമ്മോ യഥോ ഭക്തിരദോഷജേ അഹൈതുകീയ പ്രതിഹതായാത്മാസു പ്രസീദതേ. അപ്പൊ ഏതാണ് ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 2-ാം അധ്യായത്തിൽ 6-ാമത്തെ ശ്ലോകമാണ്. എല്ലാ മനുഷ്യരാശിയുടെയും പരമോന്നത ധർമ്മം നേരത്തെ ഞാൻ പറഞ്ഞതാണ്. എന്താണ് വേണ്ടത്, മനുഷ്യർക്ക് അതീന്ദ്രിയമായ ഭഗവാന്റെ സ്നേഹപൂർവമായ ഭക്തി സേവനത്തിൽ എത്തിച്ചേരുക എന്നതാണ്. ആത്മാഭിമാനം പൂർണ്ണമായി തൃപ്തിപ്പെടുത്തുന്ന അത്തരം ഭക്തി നിർഭരമായ സേവനം പ്രേരണ ഇല്ലാത്തതും തടസ്സമില്ലാത്തതും ആയിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഇതാണ് ഭാഗവതത്തിലും എന്ത് പറയുന്നു, ധാർമ്മ്യം, അതീന്ദ്രിയമായ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുക. അതാണ് മനുഷ്യന്റെ ധർമ്മം, ഏറ്റവും ശ്രേഷ്ഠമായത്, മാനവരാശിക്ക് മുഴുവൻ ശ്രേഷ്ഠമായത് അതാണ്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവാദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്തേത സർവമിദം വിദ്വാദ്യോഗി പരം സ്ഥാനമുപൈരിച്ച. ഭഗവത്ഗീത 8:28 അത് നിങ്ങൾ പഠിച്ചതാണ്. വേദപഠന, യാഗങ്ങൾ, തപസ്സുകൾ, ദാനകർമ്മങ്ങൾ, ഇതിലൂടെ ലഭിക്കുന്ന ഫലങ്ങളെല്ലാം ഏതിന്റെ നമ്മൾ പറഞ്ഞതാണ് അല്ലെ, ക്ലാസ്സിൽ വായിച്ചു പറഞ്ഞതാണ്. ഭക്തിയുത സേവനത്തിലൂടെ മാത്രം തന്നെ ഇതെല്ലാം കിട്ടും. മറ്റ് യോഗകളിലൂടെ കിട്ടുന്ന ഫലങ്ങളെല്ലാം ഭക്തിയുത സേവനത്തിലൂടെ കിട്ടും. അപ്പൊ ഭക്തിയുത സേവനത്തിലൂടെ മുക്തി ലഭിക്കും. മറ്റ് പാതകളിലൂടെ പോയാൽ കിട്ടുന്ന എല്ലാ നേട്ടങ്ങളും ഇവിടെ കിട്ടും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭക്തിപരമായ സേവനത്തിന്റെ ക്രമമായ മതപരമായ നടപടികൾ നടത്താതെ തന്നെ ഏറ്റവും ഉയർന്ന പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് ഏത് സഹായിക്കും, ഈ ഭക്തിയുടെ സേവനം സഹായിക്കും എന്നാണ്. ശുദ്ധഭക്തിയെ കുറിച്ച് പിന്നെ സുസുഖം
ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. സുസുഖം ഭക്തി സേവന പ്രക്രിയ വളരെ സന്തോഷകരമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് അല്ലെ. പിന്നെ അതേപോലെ തന്നെ അത് സനത് കുമാര മുനിമാരുടെ കാര്യവും പറഞ്ഞു. താമരയിൽ അർപ്പിച്ച തുളസിയിലകൾ ആസ്വദിച്ചാണ് അവർ ശുദ്ധ ഭക്തരായത്. എല്ലാ അവസ്ഥയിലും ഭക്തി സേവനം ആനന്ദദായകമാണ്. പത്രം പുഷ്പം ഫലം തോയം എന്ന് ഭഗവാൻ പറയുന്നു. വെള്ളം ഏത് ദരിദ്രവാസിക്കും അല്ലെ, ദരിദ്രവാസി എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ. ദാരിദ്ര്യത്തിൽ പോലും കഴിയുന്ന ഒരാൾക്കും ഭക്തി നിർഭരമായ സേവനം നിർവഹിക്കാൻ കഴിയും. കാരണം എന്താണ്? എല്ലാവരുടെ വീട്ടിൽ എത്ര ദാരിദ്ര്യം ഉണ്ടെങ്കിലും എവിടെന്നെങ്കിലും സ്വന്തമായിട്ട് കിണറോ പൈപ്പോ ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം കുടിവെള്ളം കിട്ടും അല്ലേ. പിന്നെ ഇവിടെ ഗവൺമെന്റ് അതിനുള്ള സംവിധാനം എല്ലാം ഇപ്പൊ ചെയ്തിട്ടുണ്ട്. എല്ലാ വീടുകളിലും പൈപ്പ് കുടിവെള്ളം എത്തിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒന്നും ഇല്ലെങ്കിലും ജലം മാത്രം മതി. അതെങ്ങനെ കൊടുക്കണം? ശുദ്ധിയോടെ ഭക്തിയോടെ അല്ലെ ഭഗവാന് അർപ്പിക്കണം എന്നുള്ള മാത്രം. അപ്പൊ ഏത് കൊടുത്താലും തുളസീദളമായാലും മതി, നമുക്ക് സീസണലായിട്ടുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ട് കൊടുത്താലും മതി, അതേപോലെ തന്നെ പുഷ്പം കൊടുത്താലും മതി. അപ്പൊ ഏത് കൊടുത്താലും മതി, ഭഗവാൻ അത് ഭക്തിപൂർവ്വം ആണ് കൊടുക്കുന്നതെങ്കിൽ അത് ഭഗവാൻ സ്വീകരിക്കും എന്നുള്ള അവ്യയം നമ്മൾ ശാശ്വതമായിട്ട് നിലനിൽക്കുന്നത്. മായാവാദി സങ്കല്പം എന്ന് പറയുമ്പോൾ ഏതാണ്? സായുജ്യമൊക്കെയാണ് മായാവാദികൾ. ബ്രഹ്മത്തിൽ ലയിക്കുക, അത് ശാശ്വതമായിട്ടുള്ളതെന്ന് വെച്ചാൽ അവിടെ ഭക്തിയുത സേവനത്തിനുള്ള അവസരം ലഭിക്കുന്നില്ല എന്നതാണ് അവിടെ പറയുന്നത്. അപ്പൊ അതേസമയം മറ്റു മുക്തികളെല്ലാം ഇടയാക്കുന്ന ഭക്തിയുത സേവനത്തിനുള്ള അവസരം നൽകുന്നതാണ്. 1854 പറയുന്നു, ബ്രഹ്മഭൂത പ്രസന്നാത്മ ന ശോചതീന കാംക്ഷതേ സമസർവേഷു ഭൂതേഷു മത്ഭക്തി ലഭതേ പര. അപ്പോൾ അതീന്ദ്രമായി സ്ഥിതി ചെയ്യുന്ന ഒരാൾ ഒരേ സമയം പരബ്രഹ്മത്തെ തിരിച്ചറിയുകയും പൂർണ്ണമായും സന്തോഷവാനായി തീരുകയും ചെയ്യുന്നു. അവൻ ഒരിക്കലും ഇവിടെ പരബ്രഹ്മം എന്ന് പറയുന്ന ബ്രഹ്മനല്ല, പരബ്രഹ്മം എന്ന് പറയുന്ന ഭഗവാൻ എന്നാണ് കേട്ടോ. ഇവിടെ ഭഗവാനാണ് ഇവിടെ ബ്രഹ്മം എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അതീന്ദ്രിയമായിട്ട് ഭഗവത് ഭക്തി ചെയ്യുന്നയാള് ആരെ? ഭഗവാനെ തിരിച്ചറിഞ്ഞു, അദ്ദേഹം സന്തോഷത്തോടെ ഇരിക്കുന്നു, ഒരിക്കലും വിലപിക്കുന്നില്ല. ഒന്നും ലഭിക്കാൻ ശുദ്ധ ഭക്തർ മോക്ഷം പോലും ആഗ്രഹിക്കത്തില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നീട് തുല്യ മനോഭാവം എന്ന് നമ്മൾ പഠിച്ചു. സമഭാവന. ഉത്തമ ഭക്തൻ സമഭാവനയുള്ള ആളാണ് അല്ലെ. അപ്പോ സമഭാവനയിൽ ഇരിക്കുന്ന ആളാണ് എന്നോട് ശുദ്ധമായ ഭക്തിയുടെ സേവനം ചെയ്യുന്നയാള് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭക്തിപരമായ സേവനത്തിലൂടെ മാത്രമേ ഒരാൾക്ക് പരമപുരുഷനെ മനസ്സിലാക്കാൻ കഴിയൂ എന്ന് ശ്രീമദ് ഭാഗവതം 1:2:20 പറയുന്നു. ഏവം പ്രസന്ന മനസ്സോ ഭഗവത് ഭക്തിയോഗതഃ ഭഗവത് തത്വവിജ്ഞാന മുക്ത സംഘസ്യ ജായതേ. അങ്ങനെ കലർപ്പില്ലാത്ത അഹൈതുകമായ എന്നാണ്. കലർപ്പില്ലാത്ത എന്ന് പറയുമ്പോൾ അഹൈതുകമായ നന്മയിൽ സ്ഥാപിതമായ അസൂയയില്ലാത്ത. നന്മ എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? അസൂയയില്ലാത്ത ഭഗവാന്റെ ഭക്തി നിർഭരമായ സമ്പർക്കത്തിലൂടെ മനസ്സ് ഉന്മേഷം പ്രാപിക്കുന്നു. എല്ലാ ഭൗതിക ബന്ധങ്ങളിൽ നിന്നും മോചനം നേടുന്ന ഘട്ടത്തിൽ ഈശ്വരന്റെ വ്യക്തിത്വത്തെ കുറിച്ച് നല്ല ശാസ്ത്രീയമായ അറിവ് ലഭിക്കുന്നു. കൃഷ്ണ അവബോധം ഉണ്ടാകുന്നു. കൃഷ്ണശാസ്ത്രത്തെ കുറിച്ച് നേരത്തെ പറഞ്ഞില്ലേ, കൃഷ്ണശാസ്ത്രം എന്ന്. കൃഷ്ണശാസ്ത്രത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. മാതാജി ഇന്ന് അറ്റൻഡൻസ് ലിങ്ക് തന്നില്ലായിരുന്നല്ലോ. മാതാജിയുടെ നെറ്റ് പോയി എന്നാണ് തോന്നുന്നത് കേട്ടോ. 2 പ്രാവശ്യം ഉണ്ടായിരുന്നു. പ്രഭുജി അറ്റൻഡൻസ് ലിങ്ക് കിട്ടിയിട്ടുണ്ട്. കൃഷ്ണ പ്രഭുജി അറ്റൻഡൻസ് ലിങ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചെയ്തോളൂ. അതാ കിടക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഉണ്ട്. ആ